ഇരിക്കാനും വിജയിച്ചാലും ശത്രു കീഴടങ്ങി. ഇപ്പോൾ രാജ്യം ഇവിടുത്തെ സൈന്യത്തിന്റെ അധീനതയിലാണ്. ഇന്ന് നമുക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള ദിവസമാണ്. ആദ്യമായി കേട്ട വാർത്തയും സന്തോഷജനകമാണ്. ഇത് അങ്ങയുടെ വിവാഹാഘോഷ വാർഷിക വേളയിൽ നമ്മുടെ സൈനികരുടെ വിനീതമായ ഒരു ഉപഹാരമാണ്. തിരുവേനി അശ്വപതി മഹാരാജാവ് വിജയിച്ചാലും വിദൂഷകന്മാർ കണ്ണുകളും ചെവികളും വെറും അലങ്കാരത്തിന് വേണ്ടി മാത്രമാണെന്ന് തോന്നുന്നു. അല്ല തിരുമേനി, അർത്ഥശൂന്യമായ ചിലതൊക്കെ കാണാനും കേൾപ്പാനും വേണ്ടിയായിപ്പോ. എന്ത് അർത്ഥശൂന്യമോ? മഹാരാജാവ് തിരുമനസുകൊണ്ട് മാപ്പ് തരണം. അങ്ങ് 18-ാമത് വിവാഹ വാർഷികം ആഘോഷിക്കുന്നു. അങ്ങയുടെ സൈന്യം അന്യ രാജ്യങ്ങളിൽ പോയി കൊന്നും മരിച്ചും രാജ്യങ്ങൾ വെട്ടിപ്പിടിക്കുന്നു. ഇതൊക്കെ എന്തിനു വേണ്ടി, ആർക്കു വേണ്ടി? ഈ അർത്ഥശൂന്യത അറിയാനും മനസ്സിലാകുന്നില്ല തിരുമേനി. അർത്ഥമോ? മദ്ര എന്ന നമ്മുടെ ഈ മഹാരാജ്യത്തിന്റെ മഹത്വം വർദ്ധിപ്പിക്കാൻ. മദ്ര എന്ന ഈ മഹാരാജ്യത്തിന് എന്തിനു തിരുമേനി ഈ മഹത്വമെല്ലാം? നാളെ ഈ മഹാരാജ്യം അനാഥമായി പോകും. വിദൂഷകൻ സത്യം ഭയപ്പെട്ടുകൂടാ. വിദൂഷകനാണെങ്കിലും സ്ഥലകാല ബോധം ഉണ്ടാകുന്നത് നല്ലതാണ്. മഹാരാജാവ് തിരുമനസുകൊണ്ട് ക്ഷമിക്കണം. ഇവരൊക്കെ സത്യം മറക്കുകയോ മറക്കുകയോ ചെയ്യുന്നു. അങ്ങയുടെ കാലശേഷം മദ്ര എന്ന ഈ രാജ്യം ഭരിക്കാൻ അനന്തരാവകാശികളില്ല. സന്താന ഭാഗ്യമില്ലാത്തവർ വിവാഹ വാർഷികം ആഘോഷിക്കുന്നതും നിരപരാധികളായ ജനങ്ങളെ കൊന്ന് രാജ്യം വെട്ടിപ്പിടിക്കുന്നതും അർത്ഥശൂന്യമാണ് തിരുമേനി. ഇന്ന് തന്നെ വേണമായിരുന്നു. വിദൂഷകൻ ഇന്നല്ലേ പറഞ്ഞുള്ളൂ, പ്രജകൾ എന്നേ പറഞ്ഞു. അത് മഹാരാജൻ അറിയിച്ച ഒരു ധർമ്മമില്ലേ? അതുകൊണ്ട് ഉണർത്തിച്ചു മാത്രം. മനഃപൂർവ്വമുള്ള മറവി കൊണ്ട് ഈ ദുഃഖം മറച്ചു പിടിക്കുവാനായിരുന്നു ശ്രമം. വിദൂഷകൻ വിട്ടില്ല. ഈ ദുഃഖം ഞങ്ങൾക്ക് വേണമായിരുന്നു ദൈവമേ. സ്വന്തം നിലനിൽപ്പിന്റെ കാര്യം വരുമ്പോൾ മനുഷ്യനേക്കാൾ ആശങ്കയാണ് ദൈവത്തിന് എന്ന് തോന്നിപ്പോകുന്നു. എല്ലാ ഐശ്വര്യങ്ങളും തന്നു കഴിഞ്ഞാൽ തന്നെ മറന്നു കളയുമോ എന്നാണ് ഈശ്വരന് ഭയം. പ്രസവിക്കാനാവാത്ത വയറ്, കമ്പി കെട്ടാനാവാത്ത വീണയാണ്, അതൊരനാവശ്യവുമാണ്. അരുൺപ്രിയെ, അങ്ങനെ പറയരുത്. അശ്വപതിയുടെ ആത്മാവിന്റെ ആവശ്യമാണ് അരുൺത്. കമ്പി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഈ വീണ എന്നും അശ്വപതിയുടെ മാറോട് ചേർന്നുണ്ടായിരിക്കണം. ഈശ്വര, ഇങ്ങോട്ട് അയച്ച അങ്ങ് അങ്ങോട്ട് വിളിക്കാൻ മറന്നു. ഹരി ഓം ഹരി, ഹരി ഓം ഹരി. നാരദമുനി വിജയിച്ചാലോ? ഹരി ഓം ഹരി. മഹാരാജാവിന് സൗഖ്യം തന്നെയല്ലേ? ചതിച്ചു വിദൂഷക, നാരദന്റെ വാക്കിനും വിനോദമോ? എന്ത് മനോഹരമായ ശബ്ദം! ഇത് അവസാനിക്കുന്നത് ഒരു ദുഃഖം പോലെയാണ്. നാരദമുനി, സൗഖ്യമല്ലേ എന്ന് ചോദിച്ചാൽ ദുഃഖം വരുന്നേ എന്നാണ് അർത്ഥം. ഹരി ഓം ഹരി, ഹരി ഓം ഹരി, ഹരി ഓം ഹരി, ഹരി ഓം ഹരി, ഹരി ഓം ഹരി. സന്ദർശനത്തിന് സന്മനസ് കാണിച്ച പുണ്യപുരുഷനോട് സന്ദർശനോദ്ദേശം ആരായുന്നത് മര്യാദകേടാണ്. കാര്യകാരണ ബന്ധമില്ലാതെ നാരദൻ എവിടെയും പോകാറില്ല. അശ്വപതിക്കത് അറിയാം. എങ്ങനെയായാലും ഇനിയുള്ളവർക്കിന്ന് മഹോത്സവം തന്നെ. ഭംഗിയ വാക്ക് നാരദർക്ക് അപരിചിതമല്ലെന്ന് അരുന്ധതിക്ക് അറിയില്ലേ? മഹോത്സവം ദുഃഖിതർക്കുള്ളതല്ല. നിങ്ങളുടെ മനസ്സിൽ ദുഃഖം, മുഖത്ത് അതിന്റെ വിടലും. അങ്ങ്
സർവജ്ഞൻ ത്രികാലജ്ഞാനിയാണ്. സ്ത്രീ എന്ന വിളക്കിലെ വെളിച്ചമാണ് സന്താനങ്ങൾ. ഇവിടെ സന്താനങ്ങളില്ല. ആ വെളിച്ചത്തിന് വേണ്ടി ഇരുട്ടിൽ വീണുപോയവരാണ് ഞങ്ങൾ. നാം അതറിയുന്നു. ഈ കൊട്ടാരത്തിൽ വെളിച്ചം പരക്കുവാൻ പോകുന്നു. ഇല്ല മഹർഷി, അതുണ്ടാവില്ല. നാരദരാണ് പറയുന്നത്. ക്ഷമിക്കണം, അങ്ങയെക്കുറിച്ച് ദേവതകൾക്ക് പോലും പരാതിയുണ്ട്. നാരദരുടെ തമ്പുരുവിലെ കമ്പികൾ മുറുകുമ്പോൾ കലഹത്തിന്റെ ബീജങ്ങൾ ഉതിരുമെന്ന് അല്ലേ? പക്ഷേ അശ്വപതിയുടെ കൊട്ടാരത്തിൽ കലഹവും കണ്ണീരും ഉണ്ടാകില്ല. ഒരു പുനർവിവാഹത്തെക്കുറിച്ചാണെങ്കിൽ അശ്വപതിക്ക് ചിന്താ വിഷയം പോലുമല്ല. ഹരി ഓം ഹരി. നാരദൻ വിവാഹതല്ലാളല്ലെന്ന് അശ്വപതിക്ക് അറിയില്ലേ? ഒരു പുനർവിവാഹം ചെയ്യാതെ തന്നെ നിങ്ങൾക്ക് സന്താന സൗഭാഗ്യം ഉണ്ടാകാൻ പോകും. മാംഗല്യമലയുടെ മുകളിൽ സാവിത്രി ദേവിയുടെ ക്ഷേത്രമുണ്ട്. സന്താന സൗഭാഗ്യത്തിന്റെ ദേവിയാണ് സാവിത്രി ദേവി. നിങ്ങൾ അവിടെ ചെന്ന് 1001 പ്രാവശ്യം ഗായത്രി മന്ത്രം ഉരുവിടും. സാവിത്രി ദേവി പ്രത്യക്ഷപ്പെടും, നിങ്ങളെ അനുഗ്രഹിക്കും. മഹർഷി, അടിയങ്ങളെ അനുഗ്രഹിക്കും. ഹരി ഓം ഹരി. പൊന്നു തിരുമേനി വിജയിച്ചാൽ മുഖഭാഷണി കുമാരിയാണ് തിരുമേനി. അരുന്ധതി, മഹാറാണി സൗഖ്യമായി വിശ്രമിക്കുന്നത്. രാജഗുരു തന്നെ പറയട്ടെ. മഹാരാജാവ് കൽപ്പിച്ച് ക്ഷമിച്ചാലും മദ്ര എന്ന ഈ മഹാസാമ്രാജ്യം ഭരിക്കേണ്ട രാജകുമാരിക്ക് ഒരു പേര് നിർദ്ദേശിക്കാൻ ഈ രാജഗുരു അശക്തനാണ്. ഇനി വിദൂഷണനാമത്തെ പേര് നിർദ്ദേശിക്കോ. മഹാപണ്ഡിതരായ രാജഗുരു ഇങ്ങനെ ഒഴിഞ്ഞു മാറിയാൽ കുമാരിക്ക് ഒരു പേര് വേണ്ടേ? കുമാരി സാവിത്രി ദേവിയുടെ അനുഗ്രഹമാണ്. ആ നിലയ്ക്ക് പേര് സാവിത്രി എന്നായാലോ തിരുമേനി? ഭേഷ്. അരുൺസുതി എന്ത് പറയുന്നു? അനർത്ഥമായ പേര്. എങ്കിൽ കുമാരിയുടെ പേര് സാവിത്രി എന്ന് തന്നെ. സാവിത്രി, സാവിത്രി, സാവിത്രി. കുമാരി, ഗുരുദേവൻ കാത്തിരിക്കുകയാണ്. അങ്ങനെ മാർക്കണ്ഡേയന് 16 വയസ്സായി. 16 വയസ്സായാലും എന്ത് സംഭവിക്കും? മരിച്ചു പോകും. എന്തുകൊണ്ട്? കൽപുത്രനായതുകൊണ്ട്. ദുർപുത്രനായാൽ എത്ര കൊല്ലം ജീവിക്കും? ലോക അവസാനം വരെ. മാർക്കണ്ഡേയൻ ആരുടെ ഭക്തനാണ്? പരമശിവന്റെ. വേഗം പറയൂ ഗുരുദേവ, മാർക്കണ്ഡേയൻ മരിക്കും. 16 വയസ്സ് തികയുന്ന ദിവസം ശിവഭക്തനായ മാർക്കണ്ഡേയൻ ശിവലിംഗത്തിന്റെ മുമ്പിൽ ഇരുന്ന് ധ്യാനിക്കാൻ തുടങ്ങി. ഓം നമോ നമ ശിവായ, ഓം നമോ നമ ശിവായ. സമയമായപ്പോൾ കയ്യിൽ പാശവുമായി ഒരു വലിയ പോത്തിന്റെ പുറത്ത് കയറി അതാ വരുന്നു.
യമധർമ്മരാജാവ്. അയ്യോ ഗുരുദേവ, കുമാരി ഭയപ്പെടണ്ട, യമധർമ്മൻ ഒന്നും ചെയ്യാനൊക്കെയില്ല. പിന്നെ വന്നതാ? യാതിരിക്കാൻ നോക്കുമോ, പുസ്തകത്തിൽ പേരുള്ളതല്ലേ. യമലോകത്ത് പുസ്തകത്തിൽ പേരെഴുതുന്നതാരാ? ചിത്രഗുപ്തൻ. അതെ, ചിത്രഗുപ്തൻ. യമധർമ്മനെ കണ്ട ഉടനെ മാർക്കണ്ഡേയൻ എന്ത് ചെയ്തു? ഓടി. ഏയ്, ഓടാനോ? എന്താ കഥ? മാർക്കണ്ഡേയൻ ശിവലിംഗത്തിൽ കയറി കെട്ടി ഒരു പിടിയും കൊടുക്കും. യമധർമ്മൻ എന്ത് ചെയ്യും? ശിവലിംഗത്തിൽ നിന്ന് പിടി വിട്ടു കിട്ടാതെ മാർക്കണ്ഡേയനെ കൊണ്ടുപോകാനൊക്കുകയും സമയമായാൽ കൊണ്ടുപോകാതിരിക്കാനൊക്കുകയും. യമധർമ്മ രാജാവ് ആകെ ധർമ്മസങ്കടത്തിലായി. ഉടനെ തന്റെ മന്ത്രശക്തിയോളം ഉപയോഗിച്ച് ചില സൂത്രപ്പണികളെല്ലാം ചെയ്തു. പോയില്ലേ, മാർക്കണ്ഡേയൻ ശിവലിംഗത്തിൽ തന്നെ അങ്ങനെ കെട്ടിപ്പിടിച്ചുകൊണ്ടിരുന്നു. അവസാനം ഗത്യന്തരമില്ലാതെ വന്നപ്പോ യമധർമ്മരാജാവ് കാലമാശംപിച്ചു. ഒട്ടനെ കൈലാസത്തിന് തിളക്കം. കാര്യം അവിടെയാണ് പറഞ്ഞത്. എന്നെ അഭയം പ്രാപിച്ചവനെ കൊണ്ടുപോവാൻ നീ കാലവാശം വീശി അല്ലേ? ഇത് നിന്റെ അവസാനമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഭഗവാൻ പരമശിവൻ തന്റെ കയ്യിലുണ്ടായിരുന്ന ശൂലമെടുത്ത് ഒരൊറ്റ സാക്ഷാൽ പരമശിവന്റെ ശൂലമല്ലേ, അതങ്ങനെ ആകാശത്തുകൂടെ പാഞ്ഞു വരികയാണ്. യമധർമ്മൻ അത് കണ്ടു, നെഞ്ചിൽ തറച്ചത് തന്നെ. പേടികൊണ്ട് കിടുകിടാ വിറച്ച് കാലവാശവും ദൂരെ എറിഞ്ഞ് കൂത്തിന്റെ പുറത്തുനിന്നും ചാടി ഒരൊറ്റ ഓട്ടം. അങ്ങനെ ധ്യാനവും വ്രതവും കൊണ്ട് മരണവക്രത്തിൽ നിന്ന് രക്ഷപ്പെട്ട കുട്ടിയാണ് മാർക്കണ്ഡേയൻ. രാഗസാഗരമേ പ്രിയഗാനസാഗരമേ സ്വരമാലകളാം തിരമാലകളാൽ സ്വപ്നമാലകൾ കോർത്ത് കോർത്തുണരും ഭാവസാഗരമേ രാഗസാഗരമേ പ്രിയഗാനസാഗരമേ സ്വരമാലകളാം തിരമാലകളാൽ സ്വപ്നമാലകൾ കോർത്തു കോർത്തുണരും ഭാവസാഗരമേ രാഗസാഗരമേ. അനശ്വരധനമാം അമൃത കലശമേന്തി സരസ്വതീവളോ സരസ്വതീവളോ ലക്ഷ്മിയുമിവളോ ഇവളോ രാഗസാഗരമേ പ്രിയഗാനസാഗരമേ സ്വരമാലകളാ
തിരമാലകളാൽ സ്വപ്നമാലകൾ കോർത്തു കോർത്തുണരും ഭാവസാഗരമേ ഗാഗസാഗരമേ. അടിമലരിണയിൽ അനശ്വര താളത്തിൻ അനക വസന്തമേന്തി സരസ്വതി സാഗരമേ പ്രിയഗാന സാഗരമേ സ്വരമാലകളാം തിരമാലകളാൽ സ്വപ്നമാലകൾ കോർത്തു കോർത്തുണരും ഭാവസാഗരമേ രാഗസാഗരമേ. തക്കത്തട്ടി തക്കജൊണ്ണ തക്കത്തട്ടി തക്കജൊണ്ണ തക്കത്തട്ടി തക്കജൊണ്ണ തക്കത്തട്ടി തക്കജൊണ്ണ താതിങ്കിണ്ണാത്തം തദ്ദിങ്കിണ്ണാത്തം തദ്ദിങ്കിണ്ണാത്തം താ തദ്ദിങ്കിണ്ണാത്തം താ തദ്ദിങ്കിണ്ണാത്തം താ തദ്ദിങ്കിണ്ണാത്തം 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 താ ഗസാഗരമേ. അമ്മ ധർമ്മസങ്കടത്തിലാണല്ലോ. എന്തായാലും അച്ഛന്റെ മുന്നിലല്ലേ മോളെ. എന്നാൽ നീ അച്ഛന് പകരം മകളെ. വേണ്ട അച്ഛാ. അച്ഛാ ഞാനൊന്നു മാംഗല്യമലയിലെ ക്ഷേത്രത്തിൽ പോയിട്ട് വരട്ടേച്ചാ. പോയി വരും മോളെ, അംഗരക്ഷരെ വിളിക്കാൻ മറക്കണ്ട. സർവരക്ഷനെ വടങ്ങാൻ പോകുന്ന എടുത്തും അംഗരക്ഷകർ വേണോ അച്ഛാ? മദ്രയിലെ ചെങ്കോല് പിടിക്കേണ്ട കൈയാണ് മോളുടേത്. സിംഹാസനത്തിലിരിക്കുമ്പോൾ ചെങ്കോൽ പിടിച്ചാൽ പോരെ അമ്മേ. അതുവരെ ഈ കൈകളൊന്ന് വീശ് നടന്നുകൊള്ളട്ടെ. ഞാൻ ഇപ്പോൾ ഇങ്ങനെ തോന്നാൻ കാര്യം? സൗന്ദര്യം മാത്രമേ ഉള്ളൂ മാംഗല്യം മലയിൽ. അംഗരക്ഷകരോടൊന്നിച്ചല്ലാതെ ഞാൻ അവിടെ പോയിട്ടില്ല. കാവലിനാളെ നിർത്തിക്കൊണ്ടുള്ള സൗന്ദര്യ ആസ്വാദനം എത്ര കൃത്രിമമാണെന്ന് അച്ഛനൊന്ന് ആലോചിച്ചു നോക്കൂ. എല്ലാ സ്വാതന്ത്ര്യങ്ങളോടും കൂടി ഒരിക്കലെങ്കിലും ഞാൻ അവിടെ ഒന്ന് പോയിക്കൊള്ളട്ടെ അച്ഛാ. ഒരിക്കൽ മാത്രം. എല്ലാ സ്വാതന്ത്ര്യത്തോടും കൂടി എന്ന് പറഞ്ഞാൽ തോഴിമാർ പോലും ഇല്ലാതെയോ? ഇല്ലമ്മേ, തോഴിമാർ എന്നോട് ഒന്നിച്ചുണ്ടാവും. ശരി മോള് പോയിട്ട് അമ്മേ, ഞാൻ വേഗം വരാം. വരട്ടെ അച്ഛാ. അങ്ങനെ അയക്കണമായിരുന്നു. സാരമില്ല, അവൾ യൗവനം കണ്ടു തുടങ്ങിയിട്ടേ ഉള്ളൂ. പക്ഷേ വാർദ്ധക്യത്തെക്കാൾ വിജ്ഞാനമുണ്ട് അവൾക്ക്. അവൾ പോയി വരട്ടെ. ഇവിടെയൊക്കെ ഇത്രയേറെ സൗന്ദര്യമുണ്ടെന്ന് ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്. അത് പ്രായത്തിന്റേത് കൂടിയാണ് കുമാരി. മനസ്സിൽ സൗന്ദര്യം നിറഞ്ഞാൽ അത് പരിസരങ്ങളിലും നീളിക്കും. ചിത്രലേഖ നന്നായി സംസാരിക്കുന്നല്ലോ. കുമാരിയുടെ സഹവാസമല്ലേ? ഓ, നീ അതിലേറെ മിടുക്കി. രാജകുമാരി വിജയിച്ചാലും കുമാരി, അവർക്കെല്ലാം എന്തോ സങ്കടം പറയാനുണ്ടെന്ന് തോന്നുന്നു. എല്ലാവരും നിന്നിടത്ത് തന്നെ നിൽക്കുന്നല്ലോ. അവരെന്തിനങ്ങനെ നിൽക്കുന്നു? ആ, പോയി അന്വേഷിച്ചു വരൂ. കുമാരി, അവരെന്തു പറഞ്ഞു? കുമാരി തിരിച്ചു പോകുമ്പോഴും തൊഴാൻ വേണ്ടിയാണ് അവർ കാത്തു നിൽക്കുന്നത്.
എന്ത് തൊഴുന്നു? അതെ കുമാരി, ക്ഷേത്രത്തിൽ തൊഴുതാൽ പാപം പോകുമെന്നേ ഉള്ളൂ, സൗന്ദര്യത്തിന്റെ മുന്നിൽ തൊഴുതാൽ മോക്ഷം കിട്ടുമത്രേ. അവരെന്തിനെങ്ങനെ പറഞ്ഞു? അങ്ങനെ പറയാമോ? ആര് എന്തു പറഞ്ഞു? മാംഗല്യമലയിൽ വെച്ച് നിങ്ങളോട് ആരോ എന്തോ പറഞ്ഞില്ലേ? ഓ, അതോ കുമാരി ഇതുവരെ അത് മറന്നില്ലേ? അങ്ങനെയൊക്കെ പറയാമോ? എങ്ങനെയൊക്കെ പറയാമോ എന്നാണ് കുമാരി ചോദിക്കുന്നത്. ആരെന്ത് പറഞ്ഞു? നമ്മൾ ഒന്നുമില്ല. അതല്ല, എന്തോ ഉണ്ട്. പതിവില്ലാത്ത വിധം മോളുടെ കവിളകൾ തുടുത്തിരിക്കുന്നു, കൺകോണുകൾ ചുമന്നിരിക്കുന്നു, നെറ്റിയിൽ വിയർപ്പ്. മാംഗല്യമലയുടെ സൗന്ദര്യം മുഴുവൻ കുമാരി ഇങ്ങോട്ട് കൊണ്ടുപോകുന്നു എന്ന് തോന്നുന്നു. മാംഗല്യമലയിൽ എന്തുണ്ടായി? സത്യം പറയൂ. ഏതാനും യുവാക്കൾ. യുവാക്കൾ? കുമാരി പോകുന്നിടത്തൊക്കെ തൊഴാൻ വേണ്ടി കാത്തുനിന്നു. തൊഴാൻ കാത്തുനിന്നു? ഉത്തരവ് എന്തിനെന്ന് നിങ്ങൾ ചോദിച്ചില്ലേ? ക്ഷേത്രത്തിൽ തൊഴുതാൻ പാപം പോകും, സൗന്ദര്യത്തിന് മുമ്പിൽ തൊഴുതാൻ മോശം കിട്ടുമത്രേ, അവരങ്ങനെയാണ് പറഞ്ഞത്. അവിടുന്ന് വന്നാലും കുമാരിയെ കുറിച്ച് അങ്ങനെ പറഞ്ഞവർ ആരാണെന്ന് അന്വേഷിക്കേണ്ടി. അന്വേഷിച്ചത് കൊണ്ട് പ്രയോജനമില്ല. പ്രയോജനമില്ലേ? സാവിത്രി ഈ രാജ്യം ഭരിക്കേണ്ട റാണിയാണ്. അതുകൊണ്ട് തന്നെ അംഗരക്ഷകന്മാരുടെ അകമ്പടി ഇല്ലാതെ പോകാൻ അനുവദിക്കരുതായിരുന്നു. രാജ്യത്തിനും റാണിക്കും അപ്പുറമാണ് സ്ത്രീത്വവും പൗരുഷവും. റാണിയാണെങ്കിലും സൗന്ദര്യമുണ്ടെങ്കിൽ പുരുഷന്മാർ നോക്കും, അഭിപ്രായവും പറയും. ഓരോരുത്തരും പോകേണ്ടടുത്ത് പോകാവുന്നതുപോലെ പോകാവും. ഇത് ഞാൻ അങ്ങേക്ക് പറഞ്ഞു തരണോ? ശരിയാണ് അരുന്ധതി പറയുന്നത്, ശരിയാണ്. പുരുഷന്റെ സ്തുതിയാണ് സ്ത്രീയുടെ ഏറ്റവും വലിയ ദൗർബല്യം. അവിടെ അറിവും പ്രായവും ഒന്നും ഒരു പ്രശ്നമേ അല്ല, അത് പ്രകൃതിയുടെ ഒരു ആവശ്യവുമാണ്. നമ്മളുടെ മകൾ തന്നെ അതിനുള്ള ഉദാഹരണമല്ലേ? അങ്ങ് അവളെ ശ്രദ്ധിച്ചോ? ശ്രദ്ധിച്ചു. ഒരു പരിചയവുമില്ലാത്ത ആരോ തന്നെ സ്തുതിച്ച് തോഴിമാരോട് പറഞ്ഞു എന്നറിഞ്ഞപ്പോൾ തന്നെ അവൾ തളർന്നുപോയി. ശരിയാണ്, സാവിത്രി ഇപ്പോൾ വെറും കുട്ടിയല്ല. മറ്റു കാര്യങ്ങൾ ആലോചിക്കാൻ സമയമായി എന്ന് തോന്നുന്നു. തീർച്ചയായും, ഇനി വൈകാൻ പാടില്ല. ഒരു സംശയം മാത്രമേ അടിയന്റെ പഴമനസ്സിൽ തോന്നുന്നുള്ളൂ. വിവാഹത്തിന് വേണ്ടി തിടുക്കം കൂട്ടാൻ മാത്രം കുമാരിക്ക് പ്രായമായോ? രാജ്യം ഭരിക്കേണ്ട റാണിയല്ലേ, ജീവിതം നേരത്തെ മുതൽ കണ്ടു തുടങ്ങട്ടെ. എല്ലാം അവിടുത്തെ ഇഷ്ടം. സാവിത്രിക്ക് അനുയോജ്യനായ ഒരു ഭർത്താവ് എങ്ങനെയുള്ള ആളായിരിക്കണമെന്ന് നിങ്ങൾ പ്രത്യേകം പറഞ്ഞു തരേണ്ടതായിട്ടുണ്ടോ? ആ ചുമതല കൽപ്പിച്ച് അടിയനെ ഏൽപ്പിച്ചാൽ മാത്രം മതി. എല്ലാ കൊട്ടാരങ്ങളിലും വിവരമറിയിക്കും, വേണ്ടി വന്നാൽ മന്ത്രി നേരിട്ട് പോയി അന്വേഷിക്കും. അടി കൈ കിട്ടുന്നത് അങ്ങോട്ട് അടുത്തിട്ടാണ്. സാക്ഷാൽ അഗസ്ത്യം ധന്വന്തരിയെ നേരിട്ട് വരുത്തിയാണെന്ന് ഞാനിതൊക്കെ പഠിച്ചത്. കുറഞ്ഞത് 10 വർഷമെങ്കിലും നീ എന്റെ ശിഷ്യനാകാതെ ഇതൊന്നും പറഞ്ഞു തരാനൊക്കത്തില്ല. അപ്പോ ആശാന്റെ മരണശേഷമേ എനിക്ക് എന്തെങ്കിലും പഠിക്കാൻ പറ്റുമോ? അല്ലേ, കൊട്ടാരത്തിൽ കുതിരക്കേറ്റ് നടന്ന നിന്നെ എന്റെ ശിഷ്യനാക്കി നടത്തേക്ക്. ഇവിടെ കറങ്ങി മരുന്ന് അരച്ചരച്ച് മരിക്കുന്നതിനേക്കാളും അവിടെ കുതിരയെ തേച്ച് തേച്ച് മരിക്കാമായിരുന്നു. ഒരു ദിവസം വരാനാ. എന്റെ മോള് നൃത്തം ചെയ്താൽ കൊട്ടാരമല്ല കിട്ടി കിട്ടാ വരക്കും. ഭൂമിനുക്കൊണ്ടാവും മോളാവുന്നത്. അയ്യോ, ഞാൻ അറിഞ്ഞില്ല. കുതിരേവ കുതിരേവ അച്ഛനും ശിഷ്യനും തമ്മിൽ എപ്പോഴും അനോക്യോ? മകൾക്ക്
എല്ലാവരോടും ലോഹ്യം തന്നെയാണല്ലോ. അങ്ങനെ കാണുന്നവരോടല്ല ഞാൻ ലോഹ്യം കാണിക്കാറില്ല. അയ്യോ പരിഭവിക്കാതെ പിണങ്ങാതെ വിദൂഷണ ചെറിയ ഫലിതം പറഞ്ഞെന്നല്ലേ ഉള്ളൂ. ഫലിതം എന്റെ അരമനെ പറഞ്ഞാൽ മതി. ഞാൻ ഇങ്ങോട്ട് വന്നത് എന്തിനാണ് എന്ന് അറിയാത്തതുകൊണ്ടാണ് സുഗന്ധിയനോട് പിണങ്ങുന്നത്. എനിക്കൊന്നും അറിയണ്ട. അറിയണം. രാജകുമാരിക്ക് അനുരൂപനായ ഒരു വരനെ കണ്ടുപിടിക്കാൻ മന്ത്രി നാടാകെ ചുറ്റി നടക്കുകയാണ്. പക്ഷേ ഞാൻ അനുരൂപയായ ഒരു വധുവിനെ കണ്ടുപിടിച്ചു കഴിഞ്ഞിരിക്കുന്നു. ആരാണെന്നു? അവൾ എന്റെ എല്ലാമാണ്. അവളുടെ ആ നടപ്പ്, ആ കുണുക്ക്. ഞാൻ അവളെ കണ്ട അവളുടെ മുഖത്ത് എണ്ണ ചോദിക്കില്ലേ? അവൾ വേറെ ആരുമല്ല, എന്റെ വൈദ്യപുത്രി തന്നെയാണ് കേട്ടത്. നിന്റെ അച്ഛൻ ഇപ്പഴാണ് പറയാത്തത്. നീ ഇത്ര വിവരം കിട്ടവരാണ് ഞാൻ അറിഞ്ഞിരുന്നില്ല. അയ്യോ അതിനിവിടെ എന്തുണ്ടായി? എന്തുണ്ടായിരുന്നു? എല്ലാം ഞാൻ കണ്ടു. അതാണ് വിവരക്കേട്. ഇനിയുള്ള സന്ദർഭങ്ങളിൽ ഒഴിഞ്ഞു മാറിപ്പോകുകയല്ലേ ഒരു തന്ത ചെയ്യേണ്ടത്? അങ്ങനത്തെ തന്തയാണ് ഞാൻ. ഈ രാജ്യത്തെ ആസ്ഥാന വൈദ്യാണ്. അല്ലയോ ആസ്ഥാന വൈദ്യ, അങ്ങയുടെ മകളെ എനിക്ക് വിവാഹം ചെയ്ത് തന്നാൽ. വിദൂഷാവേശം കേട്ടി വൈക്കപ്പെടുത്തിന് നടക്കുന്ന നിനക്ക് എന്റെ മകളെ വിവാഹം ചെയ്തു തരാനാണ്. വിവാഹം ചെയ്ത് തരണ്ട, ഞാൻ കൊണ്ടുപോക്കാണ്. കണ്ട അന്തനും അടകോടും കെട്ടിക്കൊടുക്കാനുള്ളതല്ല എന്റെ മോള്. വലിയ ഒരു രത്ന വ്യാപാരിക്ക് എന്റെ മകളെ കേൾപ്പിക്കൂ. പണ്ട് കൊണ്ടേ ഉള്ള എന്റെ ഒരു ആഗ്രഹം. എന്റെ രത്നത്തിലൂടെ ഈ പെണ്ണിനെ കൂടെ വിൽക്കാതായിരിക്കും. എന്റെ മകൾ വിവാഹം കഴിക്കാനുള്ള യോഗ്യത നിനക്കില്ല. മേലിലൂടെ വരികയും ചെയ്യരുത്. നിനക്ക് പോകാം. എത്രയോ രാജ്യങ്ങൾ, എത്രയോ കൊട്ടാരങ്ങൾ, അവിടെ എങ്ങും സാവിത്രിക്ക് അനുയോജ്യനായ ഒരു രാജകുമാരൻ ഇല്ലെന്നാണോ മന്ത്രി പറയുന്നത്? രാജ്യങ്ങളും കൊട്ടാരങ്ങളുമുണ്ട്, അതിനുള്ളിലെല്ലാം രാജകുമാരന്മാരുമുണ്ട്. പക്ഷേ കുമാരിയുടെ കരം ഗ്രഹിക്കാൻ അവർക്കാർക്കും ധൈര്യമില്ലെങ്കിൽ അടിയൻ എന്ത് ചെയ്യും തിരുവനി? എന്ത്? സാവിത്രിയുടെ കരം ഗ്രഹിക്കാൻ രാജകുമാരന്മാർക്ക് ഭീതിയോ? അത്ഭുതമായിരിക്കുന്നല്ലോ മന്ത്രി. ചില കൊട്ടാരങ്ങളിൽ കുമാരന്മാർക്ക് ഭീതി, കുമാരന്മാർക്ക് ഭീതി ഇല്ലാത്ത കൊട്ടാരങ്ങളിൽ അവരുടെ രക്ഷിതാക്കൾക്ക് ഭീതി. ഇതിനുള്ള കാര്യം എന്താണെന്ന് അന്വേഷിച്ചില്ലേ? അന്വേഷിക്കാതെ തന്നെ അറിഞ്ഞു. കുമാരി ഇവിടെയാണെങ്കിലും സകലകലാ വല്ലഭയായ കുമാരിയുടെ വിജ്ഞാനത്തിന്റെ പ്രകാശം എല്ലാ കൊട്ടാരങ്ങളിലും നിറഞ്ഞു നിൽക്കുകയാണ്. അഗ്നിയെപ്പോലെ കുമാരിയെ അവർ ഭയപ്പെടുന്നു. ഇങ്ങനെയായാൽ ആലോചനയുമായി ഇവിടേക്ക് ആരും വരുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ പിന്നെ മറ്റൊരു മാർഗം ആലോചിച്ചാലോ? സ്വയംവരമായാലോ? സ്വയംവരം അരന്ധനി എന്ത് പറയുന്നു? മറ്റു മാർഗമൊന്നുമില്ലെങ്കിൽ പിന്നെ സ്വയംവരം രാജകുടുംബത്തിന് നിഷിദ്ധവുമല്ല. അതും അവിടേക്ക് ചെന്നുള്ള സ്വയംവരമേ നടക്കൂ. ഇവിടേക്ക് വന്ന് സ്വീകരിക്കാൻ ധൈര്യമില്ലെങ്കിൽ അവിടേക്ക് ചെന്നെങ്കിലും സ്വീകരിക്കാതിരിക്കാൻ ഒപ്പം. ആ തക്ക സമയത്ത് തന്നെ മോളും വന്നില്ല. മോളുടെ അഭിപ്രായം കൂടി ഒന്ന് അന്വേഷിച്ചേക്കാം. എന്താണമ്മേ? എല്ലാം ശുഭലക്ഷണമാണ് മോളെ. ആവുന്നത്ര വേഗം കുമാരിയുടെ വിവാഹം നടത്താനാണ് ഞങ്ങളുടെ ആഗ്രഹം. വിവാഹമോ? എന്താ മോളെ, എനിക്ക് വിവാഹം ഒന്നും വേണ്ടമ്മേ. ഇത് ഞാനും പറഞ്ഞതാ. മിക്കവാറും എല്ലാ സ്ത്രീകളും ഇത് പറഞ്ഞിരിക്കും. മോളൊരു സാധാരണ പെൺകുട്ടിയല്ല, മറ്റുള്ളവരോട് അടുക്കാൻ ഭയപ്പെടുന്നത്ര വിജ്ഞാനമുള്ളവളാണ്. വെറുതെ സംസാരിച്ച് സമയം കളയണ്ട. മോൾ ആരെ വിവാഹം കഴിക്കണമെന്ന് ഞങ്ങൾ നിർദ്ദേശിക്കുന്നില്ല. അത് മോൾക്ക് വിട്ടുതരുന്നു. അനുയോജ്യനായ ഒരു വരനെ മോൾ തന്നെ തെരഞ്ഞെടുത്തോളൂ. കുമാരി, നാളെ തന്നെ മന്ത്രിയും ഒന്നിച്ച് പരിവാര സമേതം പുറപ്പെട്ടുള്ളൂ. എല്ലാ രാജകൊട്ടാരങ്ങളും സന്ദർശിക്കാം. കുമാരി ആരെ ഇഷ്ടപ്പെടുന്നു അത് ഞങ്ങളെ അറിയിക്കേ വേണ്ടു. മറ്റ് ചുമതലകൾ ഞങ്ങളുടേതാണ്. ജഗദ്രഥൻ, നാളെ തന്നെ പോകാൻ വേണ്ടി ഏർപ്പാടുകൾ ചെയ്തു. നീനാംബുജങ്ങൾ വിടർന്നു നീലാരവിന്ദ്.
തേടി നീലാംബുജങ്ങൾ വിടർന്നു. നിറമാലവാനിൽ തെളിഞ്ഞു നീരത വേണിയാം ദേവിയെ തേടി നിറമാലവാനിൽ തെളിഞ്ഞു. ഒന്ന് രഥത്തിൽ കയറിയാലും കാശി രാജാവിന്റെ കൊട്ടാരം ഇവിടെ അടുത്ത് തന്നെയാണ്. വരൂ കുമാരി. കോസല രാജാവ് ധീരന്മാരായ യുവാക്കളെ അറിയിക്കുന്നത് എന്തെന്നാൽ കലകളിൽ സമർത്ഥരായ യുവജനങ്ങളെ തിരഞ്ഞെടുക്കാൻ രാജാവിന്റെ ജന്മദിനമായ നാളെ കൊട്ടാര മൈതാനത്ത് വെച്ച് മത്സര പരീക്ഷകൾ നടത്തുന്നു. വിജയികൾക്ക് മഹാരാജാവ് തിരുമനസ്സുകൊണ്ട് കീർത്തിമുദ്രകൾ സമ്മാനിക്കുന്നതാണ്. നമുക്കും അങ്ങോട്ട് തന്നെ പോയാലോ? എന്തിനാണ്? എന്തിനു ചോദ്യം? ഞാനും ഒരു യുവജനങ്ങളല്ലേ, ഈ മത്സരവും പരീക്ഷണങ്ങളും ഒക്കെ എനിക്കും കൂടെ ഒന്ന് കാണണ്ടേ? ശരിയാണ്, നമുക്കും അങ്ങോട്ട് പോകാം. ശരി കുമാരി. നമുക്ക് മത്സരത്തിൽ പങ്കെടുക്കണ്ടേ? തീർച്ചയായും. നമ്മുടെ വിളംബര പ്രകാരം വന്നുകൂടിയിട്ടുള്ള നിങ്ങൾക്കെല്ലാം നമ്മുടെ തിരുനാൾ ആശംസകൾ അറിയിച്ചുകൊള്ളു. മഹാരാജാവ് വിജയിച്ചാല്. മഹാജനങ്ങളെ, രാജാധിരാജ വീരാധിവീര കോസൽ രാജാധിപതി മഹാരാജാവ് തിരുമനസ്സിന്റെ തിരുനാൾ ദിനം പ്രമാണിച്ച് നടക്കുവാൻ പോകുന്ന മത്സരങ്ങളിൽ വിജയിക്കുന്നവർക്ക് മഹാരാജാവ് തിരുമനസ് തൃക്കൈ കൊണ്ട് വിലയേറിയ സമ്മാനങ്ങൾ നൽകുന്നതാണ്. മത്സരത്തിൽ ആദ്യത്തെ ഇനം പാണ്ഡിത്യ പരിശോധനയാണ്. അതിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് മുന്നോട്ട് വരാം.
നരകത്തിലേക്കോ സ്വർഗത്തിലേക്കോ അധിക ദൂരം? എവിടെ നിന്ന്? സ്വർഗത്തിലേക്ക് നരകത്തിലേക്ക് ഒരേ ദൂരം. എങ്ങനെ? മനസ്സുകൊണ്ട് രണ്ടിടത്തും ഒരേ സമയത്ത് എത്താം. വലുതിലും വലുത് ആര്? ആന. സമുദ്രം. ചെറുതിലും ചെറുതിനെ അറിയുന്നവൻ. എങ്ങനെ? എങ്ങും നിറയുന്നതാണ് ചെറുതിലും ചെറുത്, അതായത് ഈശ്വരൻ. അതറിയുന്നവനാണ് വലുതിലും വലുത്. പാപം ചെയ്യുന്ന ആര്? അറിവുള്ളവൻ. എന്തുകൊണ്ട്? അറിവില്ലാത്തവൻ പാപവും പുണ്യവും തിരിച്ചറിയുന്നില്ല. വേണ്ടതേത്? അഭിമാനം. വേണ്ടാത്തതേത്? അഹങ്കാരം. ഭയമെന്നാൽ? മരണം. സുഖം? സംതൃപ്തി. നീ വിജയിച്ചിരിക്കുന്നു, നീ പണ്ഡിതനാണ്. ഇനി കായിക മത്സരമാണ്. ആദ്യമായി വാളും പരിചയമായി നിൽക്കുന്ന ആര്യാവർത്തം എന്ന രാജ്യത്തിലെ വീരശൂര പരാക്രമിയായ വിജയവിക്രമനെ ഇന്നേ വരെ ആരെ കൊണ്ടും തോൽപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഈ യോദ്ധാവിനോട് ഏറ്റുമുട്ടി പരാജയപ്പെടുത്താൻ വൈദഗ്ധ്യമുള്ളവർ മുന്നോട്ട് വരിക. ഗുസ്തിയാണ്. തോൽവി എന്തെന്നറിഞ്ഞിട്ടില്ലാത്ത വംഗരാജ്യത്തെ മഹാനായ ഗുസ്തിക്കാരനാണ് ഈ വീരസേനൻ. വീരശൃംഖല നേടിയെടുത്ത ഈ അമാനുഷനെ തോൽപ്പിക്കാൻ പ്രാഗല്ഭ്യമുള്ളവർ മുന്നോട്ട് വരട്ടെ. കൈകളിലും ഉഗ്രവിഷമുള്ള നാഗങ്ങളുമായി നിൽക്കുന്ന പരാക്രമശാലിയായ ഈ വീരയോദ്ധാവിനെ നാഗസ്പർശമേൽക്കാതെ അടിച്ചു വീഴ്ത്താം. അതിന് കഴിവുള്ളവർക്ക് മുന്നോട്ട് വരാം. വയ്യാന്ന്.
അടുത്തതായി ഓരോ ആയുധങ്ങൾ വിദഗ്ധ പ്രാവീണ്യമുള്ള ശൂരന്മാരായ വിജയപ്രതാപൻ, അമിത്രകേതു, വിദ്യാവതി എന്നീ യോദ്ധാക്കൾ ആയുധവുമായി മത്സരരംഗത്തേക്ക് കടന്നു വരികയാണ്. നിരായുധരായി ഒറ്റയ്ക്ക് അവരെ നിശേഷം പരാജയപ്പെടുത്തണം. അവർക്ക് മുന്നോട്ട് വരാം. കുതിരകളെക്കാൾ പതിന്മടങ്ങ് ശക്തിയുള്ള ഈ ഉന്മാദമാണ്. നിയന്ത്രണാതീതമായി പാഞ്ഞു നടക്കുന്ന ഇതിനെ പിടിച്ചടക്കാൻ ആരെ കൊണ്ട് കഴിയും? ആർക്ക് വേണമെങ്കിലും ശ്രമിക്കാം. കോസലാധിപതി സർവമംഗളങ്ങളും നേരും. കുമാരി ഇതുവരെ വരനെ കണ്ടുപിടിച്ചില്ലല്ലോ, അതുകൊണ്ട് കാശി രാജ്യത്തെ രാജകുമാരന്മാരെയും കാണാം. വേണ്ട, വന്ന വഴിയെ തിരിച്ചുപോയാൽ മതി. വന്ന വഴിയോ? എന്താ ആലോചിക്കുന്നത്? കുമാരി പറഞ്ഞത് കേട്ടില്ലേ? വന്ന വഴിയെ തിരിച്ചു പോകാം.
നിർത്തോ, ഞാൻ നദിയിലിറങ്ങി കൈയും മുഖവും കഴിയിട്ട് വരാം. ഉത്തരവ് കുമാരി. നിങ്ങൾ ഒരു പാട്ട് കേൾക്കുന്നില്ലേ? ഇല്ലല്ലോ കുമാരി, ഒന്നുകൂടി ശ്രദ്ധിച്ചു നോക്ക്. അത് കാട്ടിക്കിളിയുടെ ശബ്ദമല്ലേ കുമാരി? ആ കേൾക്കുന്നതോ? എങ്കിൽ കാട്ടുചോലയുടെ ചിരിയാണ്. നിങ്ങൾക്കൊന്നും അറിയില്ല. വരൂ. നിങ്ങൾ കോസല രാജധാനിയിലെ മത്സരങ്ങളിൽ വിജയിച്ചത് നിങ്ങളല്ലേ? അതെ. നിങ്ങളുടെ പേര്? സത്യവാൻ. ഇവിടെ എന്ത് ചെയ്യുന്നു? ഇപ്പോൾ വെള്ളം കോരിക്കൊണ്ട് പോകുന്നു. കുറച്ചുകൂടെ കഴിഞ്ഞാലോ? വിറക് വെട്ടും. നിങ്ങൾ കുമാരിയെ വെള്ളം കൊടുപ്പിച്ചെന്തിന്? ദാഹമുണ്ടെന്ന് അറിയിച്ചത് കൊണ്ട് ഒഴിച്ചു കൊടുത്തു. നിങ്ങളുടെ താമസം? ആ കാണുന്ന ആശ്രമത്തിൽ. ഓഹോ, അപ്പൊ വനവാസിയാണല്ലേ നിങ്ങൾ? ഞങ്ങൾ ആരാണെന്ന് അറിഞ്ഞുകൊണ്ട് വലിയ പ്രയോജനമൊന്നുമില്ല. നമുക്ക് മടങ്ങിപ്പോയിക്കൂടെ കുമാരി. ആരാണെന്ന് പറഞ്ഞില്ലല്ലോ. ഞാൻ സാവിത്രി. കുമാരി, കുമാരി ആരാണെന്നുള്ള മറന്നുപോയി. വരൂ. ഇനിയും യാത്ര തുടർന്നുകൂടെ കുമാരി. ഇനിയൊരല്പം വൈകിയാലും തിരക്കേടില്ല. പുറപ്പെട്ട കാര്യം സാധിച്ചില്ലേ? കുമാരി സ്വയംവരത്തിനു വേണ്ടിയാണ് പുറപ്പെട്ടത്. സ്വയംവരം കഴിഞ്ഞു. സ്വയംവരം കഴിഞ്ഞെന്നോ? അതോ കാട്ടിൽ മരം വെട്ടി ജീവിക്കുന്ന ഒരു സാധാരണക്കാരനെയാണോ എന്റെ മകൾ അവസാനം കണ്ടെത്തിയത്? എത്രയോ കൊട്ടാരങ്ങളിൽ പോയി, അവിടെ എങ്ങും അനുയോജ്യനായ ഒരു രാജകുമാരനെ കുമാരി കണ്ടെത്തിയില്ല. എല്ലാ രാജകുമാരന്മാരെക്കാളും അനുയോജ്യൻ ആ വിറവ് വെട്ടുകാരനാണെന്ന് എനിക്ക് തോന്നി. മോളെ, മോളെ മദ്രയിലെ മഹാറാണി ആകാനുള്ളവളാണ്. അതുകൊണ്ട് എന്റെ ഇഷ്ടം പറഞ്ഞുകൂടുന്നില്ലല്ലോ. എനിക്കിഷ്ടമുള്ള ഒരാളെ കണ്ടെത്തിയിട്ട് വിവരം ഇവിടെ അറിയിക്കാൻ വേണ്ടിയാണ് മന്ത്രിയോടൊപ്പം എന്നെ അയച്ചത്. എനിക്കിഷ്ടമുള്ള ഒരാളെ ഞാൻ കണ്ടെത്തി, ഇവിടെ വന്ന് പറയുകയും ചെയ്തിരിക്കുന്നു. അച്ഛനും അമ്മയ്ക്കും ഇഷ്ടമില്ലെങ്കിൽ? ഇല്ല മോളെ, മോളെ മറ്റാരെങ്കിലും ഇഷ്ടപ്പെട്ടേ മതിയാകും. ഇത് ഞങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ കഴിയുന്നില്ല. വേണ്ട, വിവാഹം വേണമെന്ന് പറഞ്ഞു ഞാൻ വന്നില്ല. അച്ഛനും അമ്മയും പറഞ്ഞത് അനുസരിച്ചെന്നേയുള്ളൂ. ഞാൻ ഇഷ്ടപ്പെടുന്ന ആളിന് എന്റെ അച്ഛനും അമ്മയ്ക്കും ഇഷ്ടപ്പെടാൻ കഴിയുന്നില്ലെങ്കിൽ എനിക്ക് വിവാഹമേ വേണ്ട. കാര്യം കഴിഞ്ഞില്ല. കുമാരി മറ്റൊരാളെ കണ്ടെത്തണം. അത് ശരിയാണോ അച്ഛാ? സ്വയംവരം ആവർത്തിക്കാനുള്ളതാണോ? അതൊരിക്കലല്ലേ പാടുള്ളൂ. ഞാനൊരാളെ സ്വയം വരിച്ചു, അത് നടന്നില്ലെങ്കിൽ ഞാൻ സഹിക്കും. പകരം മറ്റൊരാളെ കണ്ടെത്തില്ല, മരണം വരെ അത് നടക്കില്ല. മോനെ. കുമാരി, നീ കൊച്ചുകുട്ടിയാണ്. എന്നിട്ടും അച്ഛൻ എന്നെ സ്വയംവരത്തിനയച്ചു. ഇത് വാദിച്ചു ജയിക്കാനുള്ള കാര്യമല്ല. മോളെ തീരുമാനം തിരുത്തിയേ മതിയാകും. നാളെ മദ്ര ഭരിക്കേണ്ട മഹാറാണിയാണ് ഞാൻ. വാക്കു മാറാതിരിക്കാൻ ഇന്നേ ഞാൻ പഠിക്കേണ്ടേ അമ്മേ? ഇങ്ങനെ ഒരു ധർമ്മസങ്കടത്തിൽ
ഞങ്ങളെ കൊണ്ട് എത്തിക്കുമെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ എന്നെ സ്വയംവരത്തിന് വിടില്ലായിരുന്നു. അല്ലേ, വിടില്ലായിരുന്നു എന്നുള്ളത് തീർച്ചയല്ലേ. ഏതായാലും അബദ്ധം കാണിച്ചത് നമ്മളാണ്. ഇനി പരിഹാരം കാണുകയെന്ന് വൃത്തിയുള്ളൂ. എന്ത് പരിഹാരം? കാട്ടിൽ വിറകുവെട്ട് ജീവിക്കുന്നവനെ കൊട്ടാരത്തിൽ കൊണ്ട് താമസിപ്പിക്കുക. വേണ്ടമ്മേ, ഞാൻ അദ്ദേഹത്തോടൊന്നിച്ച് കാട്ടിലേക്ക് പോയിക്കൊള്ള താമസത്തിനെ ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ വേണ്ടി പറഞ്ഞതാണ്. ഇവിടെ വരെ ആയി സ്ഥിതി ഇനി ഈ തീരുമാനത്തിൽ നിന്ന് പിന്മാറുന്ന പ്രശ്നമേയില്ല. ആ വിറകുവെട്ടിയെ കാട്ടിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവന്ന് കൊട്ടാരത്തിന് അനുയോജ്യനായ ഒരാളായി മാറ്റുകയെ നിർവാഹമുള്ളൂ. ഒരുവേ ക്ഷമിക്കണം, നിത്യ യൗവന ദേഹം ശരിക്കും പാകമായോ എന്ന് പരിശോധിച്ച് നോക്കുകയായിരുന്നു. പച്ചനരയ്ക്കാൻ വന്ന നീ പരിശോധനയും തുടങ്ങി അല്ലേ? ഇനിമേലെ ചെയ്യില്ല. എടാ, ഇപ്പൊ സമയം എത്രയായി? കൃത്യം ഇന്നത്തെ സമയമായിട്ടുണ്ട്. അതല്ലാ ചോദിച്ചത്, പുനർന്നിട്ട് എത്ര നാഴികയായി എത്ര വിനാഴികയായി എന്നാ ചോദിച്ചു. അയ്യോ ഗുരുവേ, അത് പറയാൻ അറിയാമെങ്കിൽ പിന്നെ ഞാനിവിടെ ഈ അരക്കാൻ വന്ന് നിൽക്കണം. നിന്നോട് ചോദിച്ച എന്നെ വേണം പറയാം. അതിരിക്കട്ടെ, ഇപ്പൊ സമയം എന്തിനാ അറിയുന്നേ? കാര്യമുണ്ടടാ മോളെ. സുഗന്ധി എന്താ മോളെ? കൊട്ടാരത്തില് ഒരു രത്ന വ്യാപാരി വന്നിട്ടുണ്ട്, നല്ല സുന്ദരനാണ്. മോളെ പെണ്ണു കാണാൻ അദ്ദേഹത്തോട് ഞാൻ ഇങ്ങോട്ട് വരാൻ വന്നു. എന്നെ ആരും കാണുന്നുണ്ട്? ഇങ്ങനെ കല്യാണം നിശ്ചയിക്കുന്നത്? ഭഗവാനെ, ഞാൻ ഈ രാത്രിയും പകലൊക്കെ ഇവിടെ ഒന്ന് പച്ചലരച്ചത് പാഴായല്ലോ. നീ എന്തുവാണ് ഈ പറയുന്നത്? സത്യം പറഞ്ഞാൽ ഗുരുവെ ക്ഷമിക്കണം, ഞാൻ ഇത്രയും കാലം കഴിഞ്ഞത് ഗുരുവിന്റെ മരുമകൻ വരാനാണ്. അയ്യോടാ വാനരത്താണ്, നീ എന്റെ മരുമ മരുമകൻ. അച്ഛ, എനിക്ക് വിദൂഷകൻ ശിരോമണിയെ മതി. ഇനി അവൻ വയസ്സനാണ്. വയസ്സനോ? ആര് പറഞ്ഞ് വയസ്സനാന്ന്? നല്ല ചുറുചുറുക്കും ചുണയൊക്കെ ഉണ്ട്, പക്ഷേ എന്നെ പോലെ അരയ്ക്കൂല്ല. എനി അവന് വയസ്സ് 60 എന്റെ നിത്യം കൂടെ ലേഹ്യം കഴിച്ചതുകൊണ്ടാ അവനിങ്ങനെ ചെറുപ്പക്കാരനെ പോലെ നടക്കുന്നത്. എനിക്ക് തിരുവമണിയെ മതി. മാണിക്യം മകനും മോളകളും മുഷ്യരാകണം. രത്നം മോഹകാലത്തല്ല ക്ഷണിച്ചത്. ഇതിനകത്ത് എന്റെ മകൻ ഇരകൽപ്പിക്കാൻ കഴിയാത്ത അമൂല്യ രത്നമാണ് ഈ ആസന വൈദ്യരുടെ മകൻ. ആസന വൈദ്യനാണ്, ആസ്ഥാന വൈദ്യം. അല്ല, രണ്ടും ഒന്ന് തന്നെ. മോളെ സുഗന്ധി, ഒന്നിങ്ങോട്ട് വന്നു. ഇങ്ങോട്ട് വരാൻ വൈദ്യം ഉണ്ടെങ്കിൽ ഞാൻ വീട്ടിൽ വരാം. അയ്യോ, അത് പറഞ്ഞാൽ പറ്റില്ല. ഇനി ഇവിടെ താമസിക്കണം. മോളെ വന്ന് വാ. എന്നെ ആർക്കാണ് ഇഷ്ടമാകാത്തത്? സുഗന്ധി, നീ നിൽക്കൂ. ഓരേ, ആ അലവരാജി വിദൂഷണ ശിരോമണിയാണ്, നീ ഇരിക്കുന്ന രത്ന വ്യാപാരിയാണ്. രണ്ടുപേരും ഒരാൾ തന്നെ. ഞാൻ ഒരേ ദൈവത്തിന്റെ സൃഷ്ടികൾ. എന്തൊരു വേദാന്തം, എന്തൊരു വേദാന്തം. ഓരേ, വേദാന്തം അവസാനിക്കുന്നതിന് മുൻപ് ഏഴാമത്തെ കൊണ്ടുപോകും. വ്യാപാരം നടക്കുന്നത് ഒന്ന് നേരിട്ട് കാണാമല്ലോ എന്ന് കരുതി. ഞാൻ സത്യവാൻ, സാൽവരാജ്യം ഭരിച്ചിരുന്ന ധ്രുമൽസേന മഹാരാജാവിന്റെ പുത്രൻ. ഇത് അശ്വതി മഹാരാജാവാണ്. നാം അച്ഛനെയും കുമാരനെയും കാണാൻ വന്നു. അച്ഛൻ അകത്തുണ്ട്. ആരാണ് കുമാരാത്? അകത്തേക്ക് വരാൻ പറയും. അപരിചിതരാണല്ലോ. അപരിചിതരോ?
സ്വാഗതം. എന്റെ എളിയ ആതിഥ്യം സ്വീകരിക്കണം. ദേവി, കുമാരനെ വിളിക്കൂ. വേണ്ട, നാം അശ്വപതി രാജാവാണ്, അങ്ങേ കാണാൻ വന്നു. ശരിക്കൂ, അശ്വപതി രാജാവെന്ന് പറഞ്ഞാൽ മദ്ര എന്ന രാജ്യത്തെ രാജാവ്, മദ്രരാജ്യത്തിലെ രാജാവ്. വന്ന രാജ്യം, നമുക്കൊരു മകളുണ്ട്, സാവിത്രി. അവൾ അങ്ങയുടെ പുത്രനായ സത്യവാനെ സ്വയം വരിച്ചു. അവളെ പുത്രപത്നിയായി അംഗീകരിക്കണം എന്ന് അഭ്യർത്ഥിക്കാനാണ് നാം വന്നത്. സത്യവാൻ ആരാണെന്ന് അങ്ങേക്ക് അറിയാം? അറിയാം, അവിടുത്തെ പുത്രൻ. ആട്ടെ, നാം ആരാണെന്ന് അറിയാം? അങ്ങ് ആരാണെന്ന് നമുക്കും, നാം ആരാണെന്ന് അങ്ങേക്കും നന്നായി അറിയാമല്ലോ. അബദ്ധം. നാം സത്യത്തെ പരാശക്തിയായി കരുതുന്ന ദുമത്സേനാണ്, സാർവരാജ്യം ഭരിച്ച ദുമത്സേന. സത്യം പറഞ്ഞതിന് വൈശ്യന്മാരും ശത്രുരാജാക്കന്മാരും ചേർന്ന് നമ്മൾ നാടുകൾ വിധി വൈവരിച്ചെത്താൻ അന്ധകാരത്തിൽ നിന്ന് നമുക്ക് അവരെ എതിർത്ത് നിൽക്കാൻ കഴിയില്ല. കഴിഞ്ഞ കാല സംഭവങ്ങളിലേക്ക് അവിടുത്തെ ചിന്ത പായാൻ പാടില്ല. അശ്വപതി രാജൻ നമ്മെ ഈ നിലയിലാക്കിയതിൽ അങ്ങക്ക് വില്ലേ ഒരു പണിന്റെ മുഖത്ത് നോക്കാൻ അങ്ങക്ക് എങ്ങനെ ധൈര്യം വന്നു? അങ്ങനെ പറയരുത്. നമ്മുടെ അജ്ഞത കൊണ്ട് അങ്ങയുടെ ശത്രുവിനെ സഹായിച്ചിരിക്കാം. ശത്രുവിനെ സഹായിക്കുന്നവനെ ശത്രുവാണെന്ന് വേണ്ടേ കരുതാൻ? നാം ചെയ്ത തെറ്റിന് നമ്മുടെ പുത്രി ശിക്ഷ അനുഭവിക്കണോ? ശിക്ഷ നമ്മുടെ കർമ്മമല്ല. പക്ഷേ കൊട്ടാരവും പള്ളക്കാരിയും തമ്മിൽ ഒരിക്കലും പൊരുത്തപ്പെട്ടില്ല. അങ്ങയുടെ ശത്രുവിനെ ആറ്റുകൂട്ടിച്ച് സാൽവരാജ്യം അങ്ങക്ക് വീണ്ടെടുത്ത് തരുവാൻ നമുക്ക് കഴിയും. നാം അത് ചെയ്യും. ദുമത്സേനന്റെ വംശക്കാർ ഭിക്ഷ സ്വീകരിക്കുന്നവരല്ല. നമ്മുടെ പുത്രിക്ക് വേണ്ടിയാണ് നാം യാചിക്കുന്നത്. അത് ഒരു കന്യകയുടെ പിതാവിന്റെ കടമയാണ്. നമ്മുടെ പുത്രി സത്യവാനെ സ്വയം വരിച്ചുപോയി. സ്വയം വരിച്ചത് അങ്ങയുടെ മകളാണ്, നമ്മുടെ പുത്രനല്ല. സ്വയം വരത്തുള്ള അവകാശം പുരുഷനില്ല. വേദപ്രമാണം അതാണ്. അപ്പോൾ അങ്ങി വിവാഹം എതിർക്കരുത്. പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞു. നാം സത്യവാനോട് അഭ്യർത്ഥിക്കട്ടെ. സത്യവാൻ ദുഭത്യനന്റെ പുത്രനാണ്, അങ്ങേക്ക് പോവാം. അപ്പോൾ അശ്വപതി മഹാരാജാവ് നമ്മുടെ ശത്രുവിനെ സഹായിച്ചു? അതെ, അത് നിസ്സാരമായ കാര്യമാണ്. ശത്രുവുമായി ബന്ധം, നമ്മോട് അല്പമെങ്കിലും സ്നേഹമോ ക്രൂരോ ഉണ്ടെങ്കിൽ ശത്രുവക്ഷം ചേരുമോ? നീ എന്താ ഒന്നും ഉണ്ടാത്തത്? ദേവേന്ദ്രന്റെ ഭാര്യ ദേവന്മാരുടെ ശത്രുവായ പുലമോന്റെ മകളാണ്. ഇനിയുമുണ്ടോ ഉദാഹരണം? ശ്രീ പാർവതിയുണ്ട്. പരമശിവൻ പരമശത്രുവായ ദക്ഷന്റെ മകളെ വിവാഹം ചെയ്തു. അപ്പോൾ കുമാരൻ തീരുമാനിച്ചു. കുമാരൻ സാവിത്രിയെ കണ്ടിട്ടുണ്ടോ? ഉണ്ട്. അവളുടെ സ്വയംവരം കുമാരൻ അംഗീകരിച്ചു? എന്ത് വാഗ്ദാനം ചെയ്തു? ഒന്നുമില്ല, ആരെന്ന് മാത്രം ചോദിച്ചു. ശരി, അശ്വപതി മകളെ പിന്തിരിപ്പിച്ചേക്ക്, കുമാരനും അത് മറന്നേക്കും. എല്ലാം മോളുടെ ഭാഗ്യമെന്ന് കരുതിയാൽ മതി. കഴിഞ്ഞതെല്ലാം മറന്നു കളയും മോളെ. അല്ല, അതിന് മറ്റു മാർഗമൊന്നുമില്ല. ദൈവം മറ്റെന്തോ നിശ്ചയിച്ചിട്ടുണ്ട്. ദൈവനിശ്ചയം അനുസരിച്ച് തന്നെ തീരണം. ശരിയാണ് അച്ഛാ, ദൈവനിശ്ചയം അനുസരിച്ച് തന്നെ തീരണം. എന്റെ ഈ ജീവിതം അവിവാഹിതയായിട്ട് അവസാനിപ്പിക്കണമെന്നാണ് ദൈവനിശ്ചയം. ഞാനത് അനുസരിക്കും മോളെ. ഇല്ലമ്മ, മറിച്ചൊരു തീരുമാനം എനിക്കില്ല. ആശിച്ചത് കിട്ടിയില്ലെങ്കിൽ കിട്ടുന്നത് ആശിക്കാൻ ഞാൻ പഠിച്ചിട്ടില്ല. എന്നിട്ടും നമ്മുടെ മകൾ രക്ഷപ്പെടാൻ ഭാവമില്ല. ഈശ്വര, സന്താനമില്ലെങ്കിലും ഉണ്ടെങ്കിലും ദുഃഖമാണ്. സാവിത്രി. ഈശ്വര, എന്തൊരു അത്ഭുതം! വരുമെന്ന് കരുതിയില്ല. ഇപ്പോൾ മനസ്സിൽ കാണുകയായിരുന്നു. എനിക്ക് നേരിട്ട് കാണാതെ നിവൃത്തിയില്ലായിരുന്നു. എന്റെ പ്രാർത്ഥനയാണ്,
ആദ്യം കണ്ടപ്പോഴേ ആത്മാവാണ് കൈമാറിയത്. ആരനുകൂലിച്ചാലും പ്രതികൂലിച്ചാലും നമുക്കത് കാര്യമേ അല്ല. വരൂ. മനസാരിൽ തുടിച്ചുയർന്നു അനുരാഗമിൻ മനതാരിൽ തുടിച്ചുയർന്നു ആഷാടം മയങ്ങി നിൻ മുകിൽ വേണിയിൽ. ഓർക്കാതിരിക്കുന്നതിന് നല്ലത് കുമാരി. എനിക്കാകെ ആലോചിക്കാനുള്ളത്
ആ ഒരു പിടി ഓർമ്മകളാണ് സുഹാസിനി, അത് എനിക്കെങ്ങനെ മറക്കാൻ കഴിയും? മറക്കണം കുമാരി, കഴിഞ്ഞതെല്ലാം മറക്കണം. കുമാരിയുടെ സന്തോഷത്തിന് വേണ്ടിയാണ് ഞങ്ങൾ പറയുന്നത്. എന്റെ സന്തോഷം ആ ഓർമ്മകളാണിപ്പോൾ. അത് മറക്കണമെങ്കിൽ ഞാൻ കൂടി ഇല്ലാതാവണം. കുമാരി, കുമാരൻ കുമാരിയെ പറ്റിയുള്ള ഓർമ്മകളുമായി ഇവിടെ കഴിയും. ഇതുപോലെ കുമാരി കുമാരനെ പറ്റിയുള്ള ഓർമ്മകളുമായി അവിടെ കഴിയുന്നു എന്ന് എന്താ ഉറപ്പ്? ഇവിടെ നിന്നും മടങ്ങിപ്പോയ കുമാരിയുടെ അച്ഛൻ വിവരങ്ങളെല്ലാം കുമാരിയോട് പറഞ്ഞിരിക്കും. വിവാഹം നടക്കില്ല എന്ന് ഉറപ്പായ കുമാരി കുമാരനെ മറന്നുകളയാൻ ഇടയില്ലേ? അത് സംഭവിക്കാൻ ഇടയില്ലെന്ന് കുമാരന് തോന്നുന്നുണ്ടോ? ഇതിന് മറുപടി പറയാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. ആ എങ്കിൽ ദേവദത്തൻ പറയുന്നു, കുമാരി ഇപ്പോൾ കുമാരനെ മറന്നിരിക്കും. അത് കുമാരിയെ കാണാതെ ഞാൻ വിശ്വസിക്കില്ല. അത് നടക്കുന്ന കാര്യമാണോ കുമാര? കൊട്ടാരത്തിൽ കഴിയുന്ന രാജകുമാരിയെ സ്വതന്ത്രമായി കാണാൻ കഴിയുമോ? കഴിയും. അതിനുള്ള മാർഗം ഞാൻ ആലോചിച്ച് തീരുമാനിച്ചു കഴിഞ്ഞു. കുമാരി എങ്ങനെ ദുഃഖിച്ചിരുന്നാൽ ഞങ്ങൾക്ക് കരയാനേ കഴിയും. നിങ്ങൾ എന്തിനു കരയണം? കുമാരിയുടെ സന്തോഷം പങ്കിടുന്ന ഞങ്ങൾ സങ്കടവും പങ്കിടേണ്ടവരല്ലേ കുമാരി? വരൂ കുമാരി, നമുക്ക് കൊട്ടാരത്തിലേക്ക് പോകാം. അമ്മ മഹാറാണി അന്വേഷിക്കുന്നുണ്ടാവും. ആരും എന്നെ ഇനി അന്വേഷിക്കണ്ട, നിങ്ങളും അന്വേഷിക്കണ്ട. അയ്യോ അങ്ങനെ പറയരുത്. കുമാരി, രണ്ട് സന്യാസിമാർ. അവരിങ്ങോട്ട് തന്നെയാണല്ലോ വരുന്നത്. ുക്കരയാണല്ലോ കുമാര. ആശ്വാസ വചനങ്ങൾ ഉപദേശിച്ചാലും ഗുരുദേവ. കുമാരിയുടെ മനസ്സ് നാം കാണുന്നു. മനസ്സിൽ മനോഹരമായ ഒരു കാട്, കാട്ടാരി നിന്നും വെള്ളം കോരി വരുന്ന ഒരു യുവാവ്, ആത്മദാഹം കൊണ്ട് കൈക്കുമ്പിൾ നീട്ടിയ കുമാരി, തന്റെ സ്വന്തം ആത്മാവ് പോലും ആ കൈക്കുമ്പിളിലേക്ക് പകരാൻ സന്നദ്ധതയുള്ള യുവാവ്. ഗുരുദേവ, പൽസേ, ആശ്വസിച്ചാലും ആശ്വസിച്ചാലും. ഗുരുദേവ, നമുക്ക് തെറ്റിയില്ല. കുമാരി ഒന്ന് ആശ്വസിപ്പിച്ചാലും. പൽസേ, ഇനി എല്ലാം തുറന്നു പറയൂ. ഇനി പറയുവത്സേ, നമ്മുടെ ശിഷ്യൻ ഒരിക്കലും വത്സയ്ക്ക് തടസ്സമാവില്ല. പറയൂ, നാം നിന്നെ എങ്ങനെ അനുഗ്രഹിക്കണമെന്ന് പറയൂ. ഗുരുദേവ, ഇവളുടെ മനസ്സ് നിറയെ ആ കാടും കാട്ടിൽ കണ്ട യുവാവുമാണ്. ഇവൾ മരിക്കുന്നതുവരെ അത് മനസ്സിൽ നിന്നും മായുകയില്ല. ശിഷ്യ, ഗുരുദേവ, നമുക്ക് തെറ്റിയില്ല. സത്യവാനെ, ഇവൾ മനസ്സ് വരച്ചു കഴിഞ്ഞു. ഞങ്ങൾ തമ്മിലുള്ള വിവാഹം നടന്നില്ലെങ്കിൽ ഈ ജീവിതത്തിൽ ഇവൾക്കിനി വിവാഹമേ ഇല്ല. ഗുരുദേവ, സത്യവാന്റെ മാതാപിതാക്കൾ ഏതിലാണല്ലോ വത്സേ? ഞാൻ മനസ്സാ വരിച്ചത് സത്യവാനെയാണ്. അദ്ദേഹത്തെ എന്റെ ഭർത്താവായി കിട്ടാൻ മരണത്തെ പോലും ഞാൻ നേരിടാം. മറ്റുള്ളതൊന്നും എനിക്ക് കാര്യമല്ലോ ഗുരുദേവ. അതെ, സത്യവാനെ കണ്ടാൽ കുമാരി സത്യവാനോട് ഒന്നിച്ചു പോമോ? തീർച്ചയായും. അദ്ദേഹം എന്റെ ഭർത്താവാണ്. ഞാൻ അദ്ദേഹത്തെ സ്വയം വരിച്ചു. ആരെതിർത്താലും ഞാൻ കൂടെ പോകും. പക്ഷെ അദ്ദേഹത്തെ ഒന്ന് കാണാൻ മാർഗമില്ലല്ലോ ഗുരുദേവ. മാർഗം ഞാൻ ഉപദേശിച്ചു തരാം. കുമാരി എന്റെ കൂടെ വരൂ. സാവിത്രി, ഇത് ഞാനാണ്. എന്നെ രക്ഷിക്കൂ, എന്നെ കൂടി കൊണ്ടുപോകൂ. അങ്ങില്ലാതെ എനിക്ക് ജീവിക്കാനാവില്ല. എന്നെ കൂടി കൊണ്ടുപോകൂ സാവിത്രി. ഇനി സമയം നഷ്ടപ്പെടുത്തിക്കൂടാ, നമുക്ക് ഉടനെ പുറപ്പെടണം. ദേവദത്ത കുതിരയിൽ അവിടെ കുമാര. Thank you.
ആസനസ്ഥനായാലും മഹർഷി, ആസനസ്ഥനായാലും. ഹരി ഓം. സാവിത്രി, സാവിത്രി ദേവിയുടെ അനുഗ്രഹം, അവിടുത്തെ ഉപദേശം. ഹരി ഓം. ഹരി. അവിടുത്തെ ഇപ്പോഴത്തെ ആഗമനവും തക്ക സമയത്ത് തന്നെയാണ്. സാവിത്രിയുടെ വിവാഹ ആഘോഷങ്ങൾക്കുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. നാം എല്ലാം ഉറച്ചു കഴിഞ്ഞു. സത്യവാൻ, എല്ലാ ഐശ്വര്യങ്ങളോടും കൂടി ദീർഘസമങ്ങലിയായിരിക്കാൻ അനുഗ്രഹിച്ചാലും മഹർഷി. മഹർഷി, സാവിത്രി അനുഗ്രഹം. മഹർഷി, ഈ വിവാഹം വേണോ അശ്വപതി? അന്നെന്താണ് അങ്ങനെ ചോദിച്ചത്? വിവാഹം ആഘോഷിക്കുന്നതിനുള്ള ഒരുക്കങ്ങളെല്ലാം തുടങ്ങിക്കഴിഞ്ഞു. അതൊക്കെ മാറ്റിവെക്കാവുന്നതേ ഉള്ളൂ. മഹർഷി, സാവിത്രി ദീർഘ സുമംഗലിയായിരിക്കുവാനുള്ള അനുഗ്രഹത്തിന് വേണ്ടിയാണ് ഇവൾ നിൽക്കുന്നത്. കണ്ണുനീരോടുകൂടി നെടുന്നാൾ കാത്തിരുന്നു. അവസാനം വ്രതാനുഷ്ഠാനങ്ങളും വഴിപാടുകളും കൊണ്ട് നേടിയെടുത്ത മകളാണ് സാവിത്രി. അനുഗ്രഹത്തിന് അത് തടസ്സമാണോ മഹർഷി? നാരദൻ സത്യമേ പറയും. ജഗന്നി എന്താവ് നാരദനെ ലോകസഞ്ചാരത്തിന് നിയോഗിച്ചിരിക്കുന്നത് സത്യങ്ങൾ വെളിപ്പെടുത്തുവാൻ വേണ്ടിയാണ്. സത്യത്തോടൊപ്പം പലപ്പോഴും ദുഃഖവും ഉണ്ടാവും. സാവിത്രി അത് സഹിക്കും. ഈ വിവാഹം വേണ്ടെന്ന് വെക്കാൻ ഇനിയും സമയം വൈകിട്ടില്ല. മഹർഷി, അങ്ങ് മറ്റെന്ത് പറഞ്ഞാലും സാവിത്രിക്ക് അത് കേൾക്കുവാൻ കൗതുകമേ ഉള്ളൂ. ഇത് സാവിത്രിക്ക് കേൾക്കാൻ കൗതുകമില്ലാത്ത മറ്റു ചിലത് കൂടി നാരദർക്ക് പറയാനുണ്ടെങ്കിലും അത് വിധി. വിധി തിരുത്താനാവുമോ മഹർഷി? മഹർഷി, ഇനി ഇത് വെച്ച് നീട്ടത്, ശ്വാസം മുട്ടും. എന്തായാലും തുറന്നു പറയും മഹർഷി, ഞങ്ങൾ രക്ഷിക്കും. സത്യം പറഞ്ഞ് ദുഃഖം കാണുവാനാണല്ലോ നാരദർക്ക് വിധി. ഈ വിവാഹം കഴിഞ്ഞ് ഒരു വർഷം തികയുന്ന ദിവസം സാവിത്രിയെ വിവാഹം ചെയ്യുന്ന സത്യവാൻ മരിച്ചുപോകും. അതാണ് സത്യവാന്റെ ജാതകനില. എല്ലാ കടലും കടന്നു ചെന്നപ്പോ അവസാനം തീക്കടൽ. ഇല്ല, എന്റെ പൊന്നുമോളെ, ഇത് കടക്കാനാവില്ല. മഹർഷി, ഞങ്ങളുടെ മകളെ ഒന്ന് രക്ഷിച്ചു തരൂ, രക്ഷിച്ചു തരൂ മഹർഷി. സാവിത്രി, മഹർഷി, ഒരു വർഷത്തെ ദാമ്പത്യ ജീവിതം അത് വേണ്ടെന്ന് വെച്ചുകൂടെ? മഹർഷി, ഒരു ദിവസത്തേക്കാൾ എത്രയോ വലുതാണ് ഒരു വർഷം. ഒരു ദിവസമെങ്കിലും ഞങ്ങൾ ഒരുമിച്ച് ജീവിച്ചിരുന്നിട്ട് ഒരുമിച്ച് മരിച്ചോളാം. അല്ലാതെ മറ്റൊരു വിവാഹം ഈ സാവിത്രിക്കില്ല. ഇനി ഒന്നുകൂടി മാത്രമേ ഈ നാരദർക്ക് പറയുവാനുള്ളൂ. സത്യവാൻ ഒരു വർഷത്തിലധികം ജീവിച്ചിരിക്കില്ല എന്നുള്ള വിവരം സത്യവാനും സത്യവാന്റെ രക്ഷിതാക്കൾക്കും അറിയില്ല. അശ്വതിക്കും അരുന്ധതിക്കും സാവിത്രിക്കും പിന്നെ ഈ നാരദർക്കും മാത്രം അറിയാവുന്ന ഒരു രഹസ്യമാണിത്. ഇനി ഇവിടെ മുട്ട് ഒതുങ്ങണം. സത്യവാൻ ഒരിക്കലും ഇതറിയാൻ പാടില്ല. ഹരി ഓം. ഹരി. ദൈവങ്ങളെ, എന്റെ മകളുടെ മനസ്സ് മാറ്റിത്തരും, മനസ്സ് മാറ്റിത്തരും. കുലദൈവങ്ങളെ, എല്ലാ ശക്തികളും എനിക്ക് തരൂ, പിടിച്ചു നിൽക്കാനുള്ള എല്ലാ ശക്തികളും എനിക്ക് തരൂ. എന്റെ പൊന്നുമോളെ, ഒരു വർഷത്തിന് ശേഷം നിന്നെ ഒരു വിധവയായിട്ട് ഞാൻ കാണേണ്ടി വരുമല്ലോ. സാരമില്ലമ്മേ, വിധവയായിട്ട് കാണേണ്ടി വന്നാലും ഹൃദയമില്ലാത്തവളായിട്ട് അമ്മയുടെ മകളെ കാണേണ്ടി വരില്ല. എന്നെ അനുഗ്രഹിക്കൂ അമ്മേ, അനുഗ്രഹിക്കൂ. എന്റെ പൊന്നു മോളെ, ഇതിനു വേണ്ടിയായിരുന്നു ഈശ്വരൻ നമുക്കൊരു മകളെ തന്നത്. എന്താ
സന്തോഷമായില്ല കുമാര. ദേവദത്ത, നമുക്ക് ഉടനെ ഇവിടെ നിന്ന് പുറപ്പെടണം. ഈ കൊട്ടാരത്തിന്റെ അന്തരീക്ഷം എന്നെ ആകെ വീർപ്പുമുട്ടിക്കുന്നു. ഇതെന്ത് വേഷമാണ്! ഇന്നു മുതൽ എന്റെ ഭർത്താവിനോടൊന്നിച്ച് ഞാൻ കാട്ടിൽ കഴിയേണ്ടവളല്ലേ. കൊട്ടാരത്തിലെ വേഷങ്ങൾ കാട്ടിൽ അസൗകര്യമാണ്. ഞങ്ങളെ അനുഗ്രഹിക്കും. മംഗളം പറഞ്ഞു. ഞാൻ പോയി വരട്ടെ. പോയി വരൂ കുമാരി, പോയി വരൂ. നിങ്ങൾക്ക് രഥത്തിൽ പോകാം. ക്ഷമിക്കണം, കാട്ടിൽ താമസിക്കുന്നവർക്ക് രഥം വെറുമൊരു അലങ്കാരമാണ്. ഞങ്ങൾക്ക് എന്തിന് അലങ്കാരം? അറിയാമോ, ഈ സ്ഥലത്ത് വെച്ചാണ് സാവിത്രി ആദ്യമായി ദാഹജലത്തിന് വേണ്ടി കൈക്കുമ്പിൾ നീട്ടിയത്. ഓ, അങ്ങനെ നടന്നോ? അതിന്റെ ആത്മദാഹമായിരുന്നു. അതുകൊണ്ടല്ലേ എന്റെ പ്രാണം തന്നെ ഈ കൈകളിൽ ഞാൻ ഏൽപ്പിച്ചത്. ഇതൊക്കെ ആശ്രമത്തിലെത്തിയിട്ട് പോരെ. എന്നാ വരും. സാരമില്ല, എത്ര കാലം ഇങ്ങനെ ദുഃഖിച്ചിരിക്കും. നമ്മുടെ മകളുടെ വിധി ഇതായി പോയല്ലോ. മറ്റാർക്കും ഈ വിധി ഉണ്ടാകരുത്. ഈശ്വര, ഈശ്വരൻ തരുന്നത് വാങ്ങിയേ തീരും. ഇങ്ങനെ ദുഃഖിച്ചിട്ട് എന്ത് പ്രയോജനം? ഞാൻ ദുഃഖിക്കുന്നില്ലല്ലോ. അരുന്ധതി ദുഃഖിക്കാതിരുന്നാൽ മതി. അരുന്ധതി, മതി മകളെ, പോയി കിടന്ന് ഉറങ്ങിക്കൊള്ളൂ. എനിക്ക് ഉറക്കം വരുന്നില്ല അച്ഛാ. എങ്കിലും അങ്ങനെയല്ലല്ലോ ദേവി. ശരിയാ മോളെ, നേരം വളരെയായി, മോള് പോയി ഉറങ്ങിക്കോളൂ. ഓ, പോയിക്കോളൂ. അച്ഛൻ ഉറങ്ങിയോ?
ഇപ്പോൾ കുണ്ഠിതം തോന്നുന്നുണ്ടോ? എന്തിന്? കൊട്ടാരത്തിൽ കഴിയേണ്ട പെണ്ണല്ലേ. കൊട്ടാരത്തിന് ഈ ഭംഗിയുണ്ടോ? എല്ലാ ഭംഗികളും സുഖസൗകര്യങ്ങളും അവിടെയില്ലേ? പക്ഷേ അവിടെ അങ്ങില്ല. അങ്ങില്ലാത്ത എവിടെയാണ് ഭംഗി? ഭംഗി വാക്കാണെന്ന് എനിക്കറിയാം, എന്നാലും ആശ്വാസം തോന്നുന്നു. അല്ല, ഭംഗി വാക്ക് പറയാൻ എനിക്കറിയില്ല. അങ്ങേ ആദ്യം കണ്ടപ്പോൾ മുതൽ എന്റെ എല്ലാ ഭംഗികളും അങ്ങായിരുന്നു. ഞാൻ സാവിത്രി ആദ്യം കണ്ടപ്പോൾ മുതൽ ആഗ്രഹിച്ചത് ഈ രാത്രിക്ക് വേണ്ടിയാണ്. എന്റേത് മാത്രമായി തരുന്ന സാവിത്രിയോട് ഒന്നിച്ച് ഒരു ദിവസമെങ്കിലും ജീവിച്ചിട്ട് മരിക്കണം. അയ്യോ, അങ്ങനെ പറയരുത്. അങ്ങ് മരിക്കില്ല. മരിക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഞാൻ വെറുതെ പറഞ്ഞതല്ല, ഒരാശ അത്ര തന്നെ. എന്നാലും ഇനി അങ്ങനൊന്നും പറയരുത്, എനിക്ക് പേടിയാണ്. മരണത്തോട് അത്രയേറെ ഭയമാണ്. ഞാൻ എന്തൊരു വിഡ്ഢിയാണ്! കല്യാണം കഴിഞ്ഞ പെണ്ണുമായിരുന്നു മഞ്ഞു കൊള്ളുന്നു. വരും, നമുക്ക് അകത്ത് പോയി കിടന്നു ഉറങ്ങാം. വിളക്ക് ഇരിക്കട്ടെ. നല്ല കഥയായി. നമ്മൾ ഒന്നിച്ച് കട്ടിൽ കിടക്കുന്ന ആരെങ്കിലും കണ്ടാലോ? ഒരു കാര്യം ഇതുവരെ ഞാൻ അങ്ങയോട് പറഞ്ഞിട്ടില്ല. എങ്കിൽ വേഗം പറഞ്ഞോളൂ, ഇല്ലെങ്കിൽ കട്ടിൽ കിടന്നോണ്ട് ഇങ്ങനെ കെട്ടിപ്പിടിച്ചോണ്ട് പറയാം. വിളക്ക് കെട്ടിട്ട്. എനിക്കൊരു വ്രതമുണ്ട്. വ്രതമോ? കല്യാണപ്പെണ്ണിന് വ്രതമോ? അതെ. ഏത് വ്രതമാണെങ്കിലും കല്യാണം കഴിഞ്ഞ ഉടൻ പോയില്ലേ? ഇല്ല, ഈ വ്രതത്തിനങ്ങനെ പങ്കും വന്നുകൂടാ. എന്തിനു വേണ്ടിയാണ് ഈ വ്രതം, അതൊന്ന് അറിഞ്ഞോട്ടെ. അത് പിന്നെ നമ്മുടെ വിവാഹം നടക്കില്ല എന്ന് തോന്നിയപ്പോൾ ഞാൻ നേർന്നതാണ്. വിവാഹം കഴിയുന്ന ദിവസം മുതൽ ഒരു വർഷത്തേക്ക് വ്രതം എടുത്തുകൊള്ളാമെന്നായിരുന്നു നേർച്ച. എങ്ങനെ എങ്ങനെ? ഒരു വർഷമോ? ഒരു വർഷത്തെ വ്രതമോ? എങ്ങനെ പിന്നെ അത് കഴിഞ്ഞിട്ട് പോരായിരുന്നോ വിവാഹം? അതെങ്ങനെ വിവാഹം നടക്കാതെ വ്രതം എടുക്കാൻ ഒക്കുമോ? ശരി, വ്രതം വ്രതത്തിന്റെ വഴിക്ക് പോയിക്കോട്ടെ, നമുക്ക് ഉറങ്ങാൻ നോക്കാം. ക്ഷമിക്കണം, വ്രതം കഴിയുന്നതുവരെ നമ്മൾ ഒരുമിച്ച് കിടന്നുകൂടാ. ഒരു വർഷമോ? അങ്ങനെയാണ് എന്റെ നേർച്ച. ഇതെന്തൊരു ഭ്രാന്തൻ നേർച്ചയാണ്! വല്ലവരും ഇങ്ങനെ ഒരു വ്രതം എടുക്കുമോ? ഏതായാലും ഞാൻ നേർന്നു പോയില്ലേ, ഒരു വർഷം എനിക്ക് വേണ്ടി വിട്ടു തന്നുകൂടെ. എന്നായാലും ഞാൻ അങ്ങയുടേതല്ലേ. ഇനിയിപ്പോ കൂടുതൽ സംസാരിച്ചിട്ട് എന്താ കാര്യം? നേർന്നു പോയില്ലേ, നേർച്ചക്കാരി കട്ടിൽ കിടന്നോളൂ, ഞാൻ തറയിൽ കിടന്നോളാം. അയ്യോ, അത് വേണ്ട, അങ്ങ് ഇവിടെ കിടന്നോളൂ. ഇതിനേക്കാൾ ഭേദം മഞ്ഞു കൊള്ളുന്നതായിരുന്നു.
കൊച്ചമ്പ്രാട്ടി ഞങ്ങളുടെ കൊച്ചമ്പ്രാനെ കല്യാണം കഴിച്ച് കാട്ടി വന്ന് താമസിക്കുന്നതിൽ ഞങ്ങൾക്ക് പെരുത്ത് സന്തോഷമായി. കൊച്ചമ്പ്രാട്ടി അങ്ങോട്ട് വാങ്ങിച്ചാലും ഞങ്ങൾ എത്ര സ്നേഹമുള്ള മനുഷ്യര്. സാവിത്രി ഇവിടെ ഇരിക്കും, ഞാൻ കുറച്ച് വിറക് വെട്ടട്ടെ. ശരി. എന്തിനാ ഞാൻ ഇവിടെ ഒരു വരണമെന്നും വന്ന ആറു പറഞ്ഞു. അല്ല, വിശേഷിച്ചൊന്നുമില്ല. ഞാനും ശിരോമണിയും തമ്മിലുള്ള വിരോധം ഒന്ന് പറഞ്ഞു തീർക്കാമെന്ന് കഴിഞ്ഞ എനിക്ക് അയ്യോ, നമ്മളൊന്നും വിരോധമൊന്നുമില്ല. വൈദ്യന്റെ മകളെ എനിക്ക് തരാമോന്ന് ചോദിച്ചു, തരിയില്ല എന്ന് പറഞ്ഞു. ഞാൻ അപ്പോഴേ അതങ്ങ് പറഞ്ഞു. ചമ്പു, പാല് കൊണ്ടുപോവാ. അയ്യോ, ഞാൻ ഒറ്റച്ച് കഴിച്ചില്ല എന്നുള്ളത് വൈദ്യന് അറിയാമല്ലോ. അല്ല, പാല് വേറെ ഉണ്ട്. അപ്പോ രത്നഭാഭിയുടെ വിവാഹമൊക്കെ എത്രയായി വൈദ്യന്റെ മകളുമായിട്ട്? അതൊക്കെ ഞാൻ അറിയിക്കാം. ഇവിടെ ഛർദ്ദിക്കുന്നത് തിരുവനന്തപുരത്ത് തോന്നിയതായിരിക്കും. ഇവിടെ ആരും ഛർദ്ദിക്കുന്നില്ല. പാല് കുടിക്കണം, വൈദ്യുതി കുടിക്കണം, എടുത്ത് കുടിക്കണം. അയ്യോ, തടിച്ചോ, പാല് മാറ്റി കുടിച്ചോ. മിണ്ടി പോകുന്നത് നീ പച്ചയ മുന്നേ നിന്നെയാണ്. സുഗന്ധി, ഇവിടെ വാ, നമുക്ക് പോവാം. ഈ കിളവിലൂടെ കൂലിക്കൂടി കിടന്നോട്ട്. എന്റെ പൊന്നെ ശിരോമണി, എന്നെ ഈ നിലയിലാക്കിയിട്ട് എന്റെ മകളെ കൊണ്ട് പോകല്ലേ. പോകാതിരുന്ന എനിക്ക് സുഗന്ധിയെ കല്യാണം കഴിച്ച് തരുമോ? തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. ആ സുഗന്ധി, അന്നിട്ട് യോനിയിലേക്ക് എടുത്തു അച്ഛനും കൂടെ.
മോളെ. അമ്മ എന്തിനാ കരയുന്നത്? ഒന്നുമില്ല കുമാര, ഒന്നുമില്ല. ഞങ്ങൾ ഇവിടെ സന്തോഷമായി കഴിയണമേ. എന്റെ മോളെ, നിന്റെ സന്തോഷം. അരുന്ധതി, എന്താണ്? കാണാതിരുന്ന് മക്കളെ കണ്ടപ്പോൾ കരയുകയാണോ? ഇല്ല, ഞാൻ എനിക്കറിയില്ല. വരും, ആശ്രമത്തിലേക്ക് പോകാം. ഇല്ല കുമാര, ഞങ്ങൾ ഇനിയൊരിക്കൽ വരാം. നിങ്ങൾ രണ്ടുപേരെയും കാണണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ടായിരുന്നു. കണ്ടു, വരൂ അരുന്ധതി. ഇനി ഇവിടെ നിന്നാൽ ഇങ്ങനെ കരഞ്ഞുകൊണ്ട് ഞങ്ങൾ വരട്ടെ. എന്റെ പൊന്നു മോളെ. എന്താ, വരൂ. അമ്മ എന്തിനാ ഇങ്ങനെ കരയുന്നത്? ഞാൻ സാവിത്രിയെ വിവാഹം കഴിച്ചത് അമ്മയ്ക്ക് ഇഷ്ടമായില്ലേ? അയ്യോ, അതല്ല. പിന്നെ കരയാൻ കാര്യം? കരയാനുള്ള കാര്യം കാര്യം അങ്ങ് വന്നാട്ടെ. എന്താ വേണ്ടത്? ചാമുണ്ടി പൂജയ്ക്ക് വരണം. പൂജ മംഗളകരമായി തീരട്ടെ. കുമാരൻ വരും. കൊച്ചമ്പ്രാട്ടിയും വരണം. വരും. സാവിത്രി, സാവിത്രി, ഇനി നാല് കല്ലുകളേ ഉള്ളൂ അല്ലേ? നാല് ദിവസം കൂടിയേ ഉള്ളൂ. അതിന് സാവിത്രി എന്തിനാ കരയുന്നത്? സന്തോഷിക്കല്ലേ വേണ്ടത്? ഇനി നാല് ദിവസം കൂടി കഴിഞ്ഞാൽ കഥ തീരുമല്ലോ. ഈ വ്രതം തീരാൻ ഇനി നാല് ദിവസം കൂടിയല്ലേ ഉള്ളൂ. നാളെ മുതൽ എന്റെ തപസ്സാണ്. തപസ്സോ? ഇനി അതുമുണ്ടോ? വ്രതാവസാനം മൂന്ന് ദിവസം. മൂന്ന് ദിവസം രാത്രിയും പകലും ഒരേ നിലയിൽ നിൽക്കുക, പച്ചവെള്ളം പോലും കഴിക്കാതിരിക്കുക. ഈ കഠിനമായ തപസ് ചെയ്യാൻ ഉറച്ച നിന്നെ അതിൽ നിന്നും പിന്തിരിപ്പിക്കാൻ എനിക്ക് ശക്തിയില്ല സാവിത്രി. നാളെ രാവിലെ മുതൽ എന്റെ തപസ് തുടങ്ങുകയാണ്. എന്തൊക്കെ സംഭവിച്ചാലും നിങ്ങൾ ആരും എന്റെ അടുത്ത് വരരുത്. എന്റെ തപസ് തീരുന്നതുവരെ നിങ്ങൾ ആരും എന്നോടൊന്നും ചോദിക്കരുത്. കുമാര, സാവിത്രിയുടെ ആഗ്രഹങ്ങൾ തടയാതിരിക്കും. സാവിത്രി, നിനക്ക് അഭീഷ്ട സിദ്ധി ഉണ്ടാകട്ടെ. സർവ വിജയങ്ങളും നിനക്ക് കൈവരട്ടെ. Thank you.
മോളെ സാവിത്രി മോളെ നിന്റെ സർവ അഭിലാഷങ്ങളും സാധിക്കും മോളെ മോളെ ഇന്ന് മൂന്ന് ദിവസം കഴിഞ്ഞല്ലോ ഇനി വന്ന് എന്തെങ്കിലും ആഹാരം കഴിക്കും അമ്മേ ഇന്ന് സൂര്യൻ അസ്തമിച്ചതിന് ശേഷമേ ഞാൻ ആഹാരം കഴിക്കൂ എന്നാൽ ഞാൻ പോയി പഴങ്ങളും വിറകും ശേഖരിച്ചുകൊണ്ടുവരാം ഞാൻ കൂടി വരാം നല്ല കാര്യമായി പച്ചവെള്ളം പോലും കഴിച്ചിട്ട് മൂന്ന് ദിവസമായി വല്ലാതെ ക്ഷീണിച്ചിട്ടുമുണ്ട് എന്നിട്ടും കാട്ടിൽ വരുന്നെന്നും വേണ്ട വേണ്ട എനിക്കൊരു ക്ഷീണവുമില്ല ഞാൻ കൂടി വരുന്നു അച്ഛ എന്നെ കൂടി കൊണ്ടുപോവാൻ അച്ഛൻ പറയണം കുമാരാ സാവിത്രിയുടെ ആഗ്രഹം അങ്ങനെ ആയിരിക്കെ നീ അവളെ കൂടെ കൊണ്ടുപോകും ശരി അച്ഛ വരൂ ഞാൻ ഒന്നുകൂടി പ്രാർത്ഥിച്ചിട്ട് ഇപ്പൊ വരാം സാവിത്രി ഇതെന്തൊരു പ്രാർത്ഥനയാണ് രണ്ടു മൂന്ന് ദിവസമായിട്ട് എപ്പൊ നോക്കിയാലും പ്രാർത്ഥന തന്നെ ശരി ശരി പ്രാർത്ഥിച്ചോളൂ ഇന്നത്തോടുകൂടി എന്തായാലും തീരുമല്ലോ ആദി പരാശക്തി നായകൻ
സാവിത്രി, സാവിത്രി വേഗം വരൂ, കാട്ടിലേക്ക് പോകാം. എനിക്ക് ധൃതിയായി, ഇന്ന് അവസാന ദിവസമല്ലേ. അതെന്താ, സാവിത്രിയുടെ വ്രതം ഇന്ന് തീരുകയാണല്ലോ. ഈശ്വര, ഒരു വർഷം എന്തൊരു വ്രതമാണ്. അത് പറ്റില്ല, വിറക് വെട്ടേണ്ടത് എന്റെ ചുമതലയാണ്. സാവിത്രി അവിടെ ഇരുന്ന് നോക്കിയാൽ മതി. ഞാൻ നോക്ക്, ആ മരത്തിൽ കിളികൾ ഇരിക്കുന്നത് കണ്ടോ? ഇതിനു മുമ്പ് ഇവിടെ ഞാൻ കണ്ടിട്ടേ ഇല്ല. എവിടെ കാണുന്നില്ലല്ലോ. വരൂ, ഞാൻ കാണിച്ചുതരാം. വരൂ. ഏത് മരത്തിലാണ് സാവിത്രി കിളികൾ? അത് അത് പറഞ്ഞു പോയി കഴിഞ്ഞല്ലോ. സാവിത്രി, അതാ നോക്ക്, ആ കൊമ്പ് ഒടിഞ്ഞു കിടക്കുന്ന കണ്ടോ? അങ്ങ് എന്ത് ചെയ്യാൻ പോന്നു? അത് വെട്ടി താഴെ ഇടാൻ പോന്നു. അയ്യോ വേണ്ട. സാരമില്ല സാവിത്രി, അങ്ങനെ വേണമെങ്കിൽ നമുക്ക് ആ മുറിച്ചിട്ടിരിക്കുന്ന മരം വെട്ടാം. സാവിത്രി, നിനക്കിന്ന് എന്താ? ഒന്നുമില്ല, അങ്ങ് വരൂ. അവിടെ ഇരിക്കൂ സാവിത്രി. ഇന്ന് ഞാൻ വിറക് വെട്ടാം. ഇന്ന് എന്താ പ്രത്യേകത? അവിടെ ഇരിക്കൂ സാവിത്രി, ഇരിക്കൂ. എനിക്ക് വല്ലാത്തതാ, അല്പം വെള്ളം കൊണ്ടുവരും. ഇതെപ്പോ കൊണ്ടുവരാ? അതിനാലാണ് എന്നെ കാണാൻ നിനക്ക് കഴിഞ്ഞത്. അതുകൊണ്ടാണ് ഞാൻ നിന്നോട് മിണ്ടുന്നത്. ഞാൻ യമനാണ്. സത്യവാന്റെ ജീവൻ കൊണ്ടുപോകാനാണ് ഞാൻ വന്നത്. അങ്ങയുടെ ദൂതന്മാരാണ് മനുഷ്യരെ കൊണ്ടുപോകാൻ സാധാരണ വരുന്നതെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഇപ്പൊ അങ്ങ് തന്നെ എഴുന്നള്ളവൻ. എന്താണ് കാരണം? ഇവൻ എല്ലാ ഗുണങ്ങളും നിറഞ്ഞവനായതുകൊണ്ട് നാം തന്നെ വന്നു. പിന്തുടരുകയാണ്. തിരിച്ചു പോയി ഭർത്താവിന്റെ ശവസംസ്കാര കർമ്മങ്ങൾ നടത്തും. മരിക്കാത്തവർ വരാവുന്നിടത്തോളം വഴി നീ വന്നു കഴിഞ്ഞു. പോകൂ. ഭർത്താവിനെ പിരിയാതിരിക്കുന്നതാണ് ഭാര്യാധർമ്മം. എനിക്ക് തപസ്യുണ്ട്, ഭർത്തൃസ്നേഹമുണ്ട്, അങ്ങയുടെ അനുഗ്രഹവുമുണ്ട്. എവിടെ പോകാനും എനിക്ക് കഴിയും. സ്വധർമ്മം അനുഷ്ഠിക്കുന്നവരെ
ഒരു ശക്തിയും തടഞ്ഞു നിർത്തുകയില്ല. അല്ലേ ദേവ? കുമാരി, ധർമ്മത്തെ പറ്റിയുള്ള നിന്റെ അറിവ് എന്നെ സന്തുഷ്ടനാക്കും. സത്യവാന്റെ ജീവൻ ഒഴിച്ച് നീ ഏതെങ്കിലും വരം ചോദിക്കും, നാം തരാം. ദേവ, എന്റെ ഭർത്താവിന്റെ അന്ധനായ പിതാവിന് കാഴ്ച കിട്ടുവാൻ അനുഗ്രഹിക്കണം. അങ്ങനെ സംഭവിക്കട്ടെ, ഇനി തിരിച്ചു പോകും. സാവിത്രി, ഇനിയും നീ നമ്മെ പിന്തുടരുകയാണോ? ഭർത്താവിനെ പിന്തുടരുന്നതാണ് ഭാര്യയുടെ ധർമ്മം. ദേവ, അങ്ങയുടെ സാമീപ്യം എനിക്ക് അനുഗ്രഹമാണ്. നല്ലവരോടുള്ള സമ്പർക്കം സങ്കടങ്ങൾ ഒഴിവാക്കുമല്ലോ. ആഹാ, നീ യാഥാർത്ഥ്യം കണ്ടെത്തി. നിന്റെ ഭർത്താവിന്റെ ജീവൻ ഒഴിച്ച് എന്തുവരം വേണമെങ്കിലും ചോദിക്കൂ, തരാം. അങ്ങയുടെ അനുഗ്രഹം കൊണ്ട് എന്റെ ഭർത്താവിന്റെ അച്ഛന് നഷ്ടപ്പെട്ട രാജ്യം തിരിച്ചു കിട്ടണം. ദേവ, നിന്റെ ഭർത്താവിന്റെ അച്ഛന് സ്വന്തം രാജ്യം തിരികെ ലഭിക്കുമാറാകട്ടെ. വളരെ ഇനി മടങ്ങിപ്പോകൂ. കുമാരി, ഇനിയും നിനക്ക് വരാൻ പാടില്ല. ശരീരം മണ്ണാണ്, മണ്ണിനും വിണ്ണിനും ബന്ധമില്ല. പോകൂ. അവിടുന്ന് യമനല്ലേ ഇരട്ട വരുന്നവൻ? അവിടുന്ന് യമനം ചെയ്യുന്നവനല്ലേ നിയന്ത്രിക്കുന്നവൻ? അവിടുന്ന് യമിക്കുന്നവനല്ലേ, അതായത് ഇണ ചേർക്കുന്നവൻ? ദ്രോഹിക്കാതിരിക്കുകയും ദാനം ചെയ്യുകയും ചെയ്യുന്നതല്ലേ അങ്ങയുടെ ധർമ്മം? ഞങ്ങളെ പിരിക്കുന്നത് ധർമ്മമാണോ ദേവ? മനുഷ്യരുടെ പ്രവൃത്തികളും ആയുസ്സും രേഖപ്പെടുത്തുന്ന ഗ്രന്ഥമാണ് അഗ്രസന്ധാനി. അഗ്രസന്ധാനിയിൽ വെട്ടും തിരുത്തും ഉണ്ടാവില്ല. നിന്റെ പരിശുദ്ധി നമ്മെ സന്തോഷിപ്പിക്കുന്നു. സത്യവാന്റെ ജീവൻ ഒഴികെ ഒരു വരം കൂടി നാം നിനക്ക് തരാം. ദേവ, മന്ത്രി എന്ന മഹാരാജ്യത്തിന്റെ പിന്തുടർച്ച അവകാശിയായി എന്റെ മാതാപിതാക്കൾക്ക് ഒരാൺകുഞ്ഞ് ജനിക്കണം. നിന്റെ നല്ല മനസ്സിന് അതും സംഭവിക്കട്ടെ. ഇനിയെങ്കിലും മടങ്ങിപ്പോകും. വരാൻ പാടില്ലാത്ത വഴി നീ അനേക ദൂരം പിന്നിട്ട് കുമാരി. ഭർത്താവ് അടുത്തുണ്ടെങ്കിൽ ഭാര്യ ഒരിക്കലും ദൂരെയില്ല. ധർമ്മരാജാവേ, അവിടുത്തെ പിതാവായ സൂര്യദേവൻ എല്ലാവരിലും ഒരേ ധർമ്മം നടത്തുന്നു. ദേവ, അവിടുത്തെയും ധർമ്മം അതാണ്. അതുകൊണ്ടല്ലേ അങ്ങേ യമധർമ്മൻ എന്ന് വിളിക്കുന്നത്. സത്യം, നീ മാത്രം ആ സത്യം പറഞ്ഞു. വത്സേ, എനിക്ക് സന്തോഷമായി. നാലാമതൊരു വരം കൂടി നാം തരാം. ചോദിക്കൂ. ഇതുവരെ നീ മറ്റുള്ളവർക്ക് വേണ്ടി ചോദിച്ചു, ഇനി നിനക്ക് വേണ്ടി ചോദിക്കൂ. സത്യവാന്റെ ജീവൻ ഒഴിച്ച് അങ്ങയുടെ അനുഗ്രഹം കൊണ്ട് എന്റെയും സത്യവാന്റെയും വംശങ്ങൾ നിലനിൽക്കാൻ എനിക്ക് ബലവീര്യങ്ങളുള്ള പുത്രന്മാർ ജനിക്കാൻ വരം തരൂ. ദേവ, കുമാരി, സന്തോഷത്തോടെ നാം ആ വരവും തരുന്നു. ഇനി നീ മടങ്ങിപ്പോയിക്കൊള്ളു. നീ ആവശ്യപ്പെട്ട വരം നാം തന്നുകഴിഞ്ഞു. ഇനിയും എന്തിനാണ് നമ്മെ പിന്തുടരുന്നത്? പ്രഭു, അങ്ങന്റെയും സത്യവാന്റെയും വംശങ്ങൾ നിലനിർത്താൻ ബലവീര്യങ്ങളുള്ള പുത്രന്മാർ ജനിക്കുമെന്ന് വരം തന്നു. സംശയിക്കണ്ട കുമാരി, അതങ്ങനെ തന്നെ സംഭവിക്കും. പോ. പ്രഭു, പറയൂ. അങ്ങ് ധർമ്മത്തിൽ നിന്നും പിന്തിരിയുമോ? ഇല്ല. അവിടുത്തെ വാക്കുകൾ അസത്യമാവുകയില്ലല്ലോ. ഒരിക്കലുമില്ല. എങ്കിൽ ദേവ, എനിക്കൊരു വരം കൂടി തരൂ. ചോദിക്കൂ വത്സേ. അങ്ങയുടെ വാക്കുകൾ സത്യമായി തീരാൻ സത്യവാൻ ജീവിക്കണം. ദേവ, അതെ ദേവ, അങ്ങ് തന്ന വരം തിരിച്ചെടുക്കാറില്ല എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഞാൻ പരിശുദ്ധിയാണ്, കന്യകയാണ്. സത്യവാന്റെ ജീവൻ അങ്ങ് കൊണ്ടുപോയാൽ എന്റെയും സത്യവാന്റെയും വംശങ്ങൾ നിലനിർത്താൻ പതിവൃത്തിയായി എനിക്ക് എങ്ങനെ പുത്രന്മാരുണ്ടാവും? സാവിത്രി, നീ സമർത്ഥയാണ്. സ്ത്രീധർമ്മത്തിന് കളങ്കലേശമേൽക്കാത്തവളാണ്. വിശുദ്ധമായ ആ സ്ത്രീധർമ്മത്തിന് മുൻപിൽ ഈശ്വരന്മാർ പോലും നിസ്സഹായരാണെന്ന് നീ തെളിയിച്ചു. ഞാനിതാ സത്യവാന്റെ ജീവൻ തിരിച്ചു തരുന്നു. ദീർഘ സുമംഗലി ഭവ.
സാവിത്രി ഞാൻ ഉറങ്ങിപ്പോയി. അതിനെന്താ, വരൂ, വേറെ വേറെയായി വരൂ. അച്ഛൻ, അച്ഛൻ നിങ്ങളെ കാണാം. എനിക്കെല്ലാം കാണാം മകനെ, ഈ പ്രപഞ്ചം മുഴുവനും കാണാം മകളെ. സാവിത്രി, ധൂമസേന മഹാരാജാവ് വിജയിച്ചാലും സാൽവരാജ്യ സൈന്യാധിപനായ ശൂരസേനൻ അങ്ങയെ വണങ്ങുന്നു. മഹാരാജാവെ, ഇപ്പോഴാണ് അങ്ങയുടെ മഹത്വത്തെപ്പറ്റി ജനങ്ങൾ മനസ്സിലാക്കിയത്. സാൽവരാജ്യത്തിലെ ജനത ഒന്നടങ്കം ഒന്നിച്ചുകൂടി ശത്രുവിനെ കൊന്നു, സൈന്യങ്ങളെ തടവിലാക്കി. ഇനി അങ്ങ് രാജ്യഭാരം ഏറ്റെടുക്കണം. ജനാഭിലാഷത്തെ മാനിച്ചാണ് സർവ സൈന്യാധിപൻ എന്നെ അയച്ചിരിക്കുന്നത്. അപ്പൊ നാരദ മഹർഷി പറഞ്ഞത് ഹരിവോം ഹരി, ഹരിവോം ഹരി. നാരദർ പറഞ്ഞത് സത്യമാണ്. സത്യവാൻ മരിക്കുമെന്ന് നാം പറഞ്ഞു, മരിക്കുകയും ചെയ്യും. യമധർമ്മന്റെ കയ്യിൽ നിന്ന് സത്യവാന്റെ ജീവൻ തിരിച്ചു വാങ്ങിയത് ധ്യുമത്സേന മഹാരാജാവ്. അങ്ങയുടെ കാഴ്ചയും രാജ്യവും തിരിച്ചു കിട്ടിയതുമെല്ലാം ഈ നിൽക്കുന്ന സാവിത്രിയുടെ ബുദ്ധിശക്തിയും തപശക്തിയും പ്രാർത്ഥനയും പാതിവൃത്യവും ഒന്നുകൊണ്ട് മാത്രമാണ്. ഒരു പതിവ്രത വിചാരിച്ചാൽ നടക്കാത്തതായി ഒന്നുമില്ലെന്ന് സാവിത്രി തെളിയിച്ചു. ഹരിവോം. സാവിത്രി, നീ വിജയിച്ചു, നീ തെളിയിച്ചു. സ്ത്രീയാണ് മഹത്വം, സ്ത്രീയാണ് പ്രപഞ്ചം, സ്ത്രീയാണ് ശക്തി.